ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഭവൻ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോ നമ്മളിപ്പോ കുറച്ച് ദിവസമായാലും കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് നമ്മളിപ്പം ഈശോപനിഷത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈശോപനിഷത്തിൽ നമ്മൾ ഇൻട്രൊഡക്ഷൻ ഭാഗം കണ്ടു. ഇന്ന് നമ്മൾ രണ്ട് മന്ത്രങ്ങൾ, ധ്യാന മന്ത്രവും ഈശോപനിഷത്തിലെ മന്ത്രം ഒന്നുമാണ് കാണാൻ പോകുന്നത്. ധ്യാന മന്ത്രം വളരെ കുറച്ചേ ഉള്ളൂ, നമ്മുടെ ബുക്കിൽ നോക്കിയാൽ കാണാം. അപ്പോൾ അത് രണ്ടും നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ശ്രീ ഈശോപനിഷത്തില് നമ്മൾ രണ്ടാമത്തെ പാഠം ധ്യാന ശ്ലോകം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം പരിപൂർണ വസ്തു, പൂർണം പരിപൂർണമായത്, അത് ഇതം ഈ പ്രതിഭാസ പ്രപഞ്ചം, പൂർണ്ണാത് പൂർണ്ണത്തിൽ നിന്ന്, പൂർണ്ണം പൂർണ്ണമായ ഏകകം, ഉദച്യതേ നിർമ്മിക്കപ്പെടുന്നു, പൂർണ്ണസ്യ പരിപൂർണതയിൽ നിന്ന്, പൂർണ്ണം പൂർണ്ണതയുള്ള ഏകകം, ആദായ നീക്കം ചെയ്തു കഴിഞ്ഞാൽ, പൂർണ്ണം മുഴുവനായത്, ഏവം പോലും അവശിഷ്യതേ അവശേഷിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നു, പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണവുമാകയാൽ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ പ്രതിഭാസ പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. അപ്പൊ ഭഗവാൻ പരിപൂർണനാണ്. കൂടാതെ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രാതിഭാസിക പ്രപഞ്ചവും മറ്റുള്ളവയും എല്ലാം പൂർണ്ണമാണ്. പൂർണതയിൽ നിന്ന് ഉണ്ടാകുന്നതെന്തും സ്വയം പൂർണ്ണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്നും അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഭഗവാൻ പൂർണ്ണനാണ്, ഭഗവാനിൽ നിന്നും ഉത്ഭവിക്കുന്നതും പൂർണ്ണങ്ങളാണ്. ഇനി ഈ പൂർണ്ണത്തിൽ നിന്നും അനേകം പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. ഇതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ പരിപൂർണമായ സത്ത. ഇവിടെ ഈ ഒരു നമ്മുടെ ഈശോപനിഷത്തില് പ്രഭുപാദർ ഈശോപനിഷത്ത് തന്നെ സെലക്ട് ചെയ്യാൻ, ഉപനിഷത്തുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപനിഷത്താണ് ഈശോപനിഷത്ത്. അപ്പൊ ഈ ഈശോപനിഷത്തില് പരമസത്യത്തെ ആധികാരികമായിട്ട് പരമസത്യം
ആണ് ഏറ്റവും എല്ലാത്തിൻ്റെയും നിയന്താവും, എല്ലാത്തിൻ്റെയും ഉടമസ്ഥനും, എല്ലാത്തിൻ്റെയും സൃഷ്ടാവും ആ പരമസത്യമാണ് എന്ന് ഈ ഈശോപനിഷത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ആ പരമസത്യം ആരാണ് എന്ന് പറയുന്നില്ല. ഓം എന്നാണ് സംബോധന ചെയ്തിരിക്കുന്നത്. കൃഷ്ണൻ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല. ഓം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഓം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഭഗവത്ഗീത പഠിച്ചിട്ടുള്ളത് നമുക്കറിയാം. അപ്പൊ എവിടെയാണ് 17-ാമത്തെ അധ്യായത്തില് പറയുന്നുണ്ടല്ലേ. ആ, ഏതാ മാതാജി? മാതാജി കേട്ടില്ലേ? ഓമിത്യേകാക്ഷരം എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ശ്ലോകമാണ്. അല്ല, ഒരു ശ്ലോകത്തിൽ പറയത്തില്ലേ, ഈ ഓം എന്ന ശബ്ദം ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോ ഓംകാരത്തിന്റെ ശബ്ദം ഭഗവാൻ തന്റെ എല്ലാ വിഭൂതികൾ പറയുമ്പോഴും എല്ലാം പറയും ഇത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളതെല്ലാം ഞാനാന്ന് പറയും. അതിൽ പറയും ഈ ഓം എന്ന ശബ്ദവും ഞാനാകുന്നു. അപ്പൊ ഓം എന്ന് പറഞ്ഞാൽ അത് ഭഗവാൻ തന്നെയാണ്. കൂടാതെ എന്താണ് നമുക്കറിയാം, ഈ ഓം എന്ന് സംബോധന ചെയ്യുമ്പോൾ ജ്ഞാനികൾ ചിന്തിക്കുന്ന ഓം എന്ന് പറഞ്ഞാൽ അത് ബ്രഹ്മമാണെന്ന് കരുതും. ചിലര് വിചാരിക്കും എല്ലാ ഈശ്വരന്മാരും ഓം ആണെന്ന് കരുതും. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള കൃഷ്ണനാണ് ഓം എന്ന് ഈ മായാവാദികളും ബ്രഹ്മവാദികളും മനസ്സിലാക്കുന്നില്ല. അവരെ സംബന്ധിച്ച് പരബ്രഹ്മമാണ് എല്ലാം. പക്ഷെ നമുക്കറിയാം ശ്രീമദ് ഭാഗവതത്തിലെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? വദന്തി തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദത്തെ. അപ്പൊ ഈ 3 ഉണ്ടല്ലേ, ഭഗവാനിൽ നിന്നാണ് ഈ ബ്രഹ്മവും പരമാത്മാവും എല്ലാം ഈ ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഈശ്വര സാക്ഷാത്കാരത്തിന്റെ 3 ഘട്ടം. പരമസത്യം അറിയുന്ന വിദ്യാസമ്പന്നരായ അതീന്ദ്രിയവാദികൾ ഈ അദൃശ്യ സത്തയെ വിളിക്കുന്നു ബ്രഹ്മം, പരമാത്മാവ് അല്ലെങ്കിൽ ഭഗവാൻ. അപ്പോ ഈ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഇതിൽ ഏറ്റവും താഴത്തെ ലെവലാണ് ബ്രഹ്മം. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഒരു വെളിച്ചമാണ്. അതായത് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന പ്രകാശമാണ് ഈ ബ്രഹ്മം. അപ്പൊ ബ്രഹ്മത്തിൽ ലയിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ജീവാത്മാവും ഒരു വെളിച്ചമായി ആ ബ്രഹ്മത്തിൽ നിൽക്കും. പക്ഷെ അവിടെ നമുക്ക് ചെയ്യാനായിട്ട് ഒരു ഭക്തിയുത സേവനവുമില്ല. അവിടെ വെറുതെ അവിടെ ഇരിക്കുകയാണ്. പക്ഷെ നമുക്ക് ജനന മരണമില്ല. ആ ഒരു സത്ത് എന്ന് പറഞ്ഞാൽ എറ്റേണൽ, ആ ഒരു അവസ്ഥയിൽ നമ്മൾ നിൽക്കും. നമ്മളെ ജന്മ മൃത്യു ജരാവ്യാധി ഒന്നും നമ്മളെ അലട്ടില്ല. പക്ഷെ ആ ബ്രഹ്മജ്യോതിയിൽ നമ്മൾ ലയിച്ച് അവിടെ തന്നെ വെറുതെ ഇരിക്കും. പക്ഷെ ജീവാത്മാവിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ജീവേരെ സ്വരൂപാഹോയെ കൃഷ്ണരെ നിത്യദാസ്, ഭഗവാന്റെ നിത്യദാസരായതുകൊണ്ട് നമുക്ക് ഭക്തിയുത സേവനം ചെയ്യാതെ അവിടെ അധികം നാൾ നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പിന്നെ ചിന്തിക്കും ഭൗതിക ലോകത്ത് പോയാൽ മതിയായിരുന്നു എന്ന ചിന്ത വന്ന് നമ്മൾ അവിടുന്ന് താഴെ വരികയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനെ ഇപ്പൊ ഈ ഗുലാബ് ജാമുന്റെ ഉദാഹരണം പറഞ്ഞത്, ഗുലാബ് ജാമുൻ കാണുമ്പോൾ നല്ല രസം തോന്നും. അപ്പൊ ആ കണ്ടുള്ള ഒരു അനുഭവം മാത്രം. പക്ഷെ കാണുന്നതും മണക്കുന്നതും കഴിക്കുന്നതും ഇതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ആസ്വാദം കിട്ടുന്നത്? കാണുമ്പോൾ കിട്ടുന്ന ആസ്വാദനമാണോ, അത് മണത്ത് നോക്കുമ്പോൾ കിട്ടുന്ന ആസ്വാദനമാണോ, അതോ അത് കഴിക്കുമ്പോഴാണ് ആസ്വാദനം നമുക്ക് കിട്ടുക? കഴിക്കുമ്പോൾ ആ കഴിക്കുമ്പോൾ കിട്ടുന്ന ആസ്വാദനം, അതാണ് ഭഗവത് സാക്ഷാത്കാരത്തിൽ കിട്ടുന്നത്. അപ്പൊ ഈ ബ്രഹ്മത്തെക്കാളും കുറച്ച് ഉയർന്ന തലമാണ് പരമാത്മാ സാക്ഷാത്കാരം. പരമാത്മാ സാക്ഷാത്കാരത്തില് ഒരു തലം അവർക്ക് സച്ചിത്തുണ്ട്, അതായത് ജ്ഞാനമുണ്ട്. അതായത് ഞാനും ആത്മാവാണ്, എന്നാൽ എന്നിലും ഉപരിയായിട്ട് പരമാത്മാവ് സ്ഥിതി ചെയ്യുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നു. പക്ഷെ ബ്രഹ്മം സാക്ഷാത്കാരത്തിലുള്ളവർ അവർക്ക് പരമാത്മാവിനെ അറിയില്ല. ഭഗവാൻ ആ ചതുർഭുജ രൂപത്തിലുള്ള ഭഗവാനെ അവർക്ക് അറിയില്ല. അവർക്ക് ഫുൾ വെളിച്ചം മാത്രമേ ഉള്ളൂ. പക്ഷെ പരമാത്മാ സാക്ഷാത്കാരത്തിൽ എത്തുമ്പോൾ അവർക്ക് എറ്റേണൽ ആണ്, സത്വം ഉണ്ട്, ചിത്തും ഉണ്ട്. അതായത് ചിത്ത് എന്ന് പറഞ്ഞാൽ ജ്ഞാനവും ഉണ്ട്. ഞാൻ ആ പരമാത്മാവിന്റെ താഴെയാണെന്നോ പരമാത്മാവിനെയാണ് നമ്മൾ പൂജിക്കേണ്ടതെന്നോ അദ്ദേഹമാണ് പരമോന്നതം എന്നും അവര് മനസ്സിലാക്കുന്നു. ഇനി ഇതിനും മുകളിലാണ് സച്ചിത് ആനന്ദം. ആനന്ദം. ഹരേ കൃഷ്ണ. മാതാജി, എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. എന്റെ നെറ്റിന്റെ കുഴപ്പമാണോന്ന് അറിയില്ല. ഹരേ കൃഷ്ണ.
കേൾക്കുന്നുണ്ടോ ഇല്ല, മാതാജി? ഞങ്ങൾക്ക് കേൾക്കണില്ല. എന്നാ പിന്നെ തുടർന്നോളൂ മാതാജി. കേ- ഇപ്പൊ കേൾക്കുന്നുണ്ടോ മാതാജി? കേൾക്കുന്നുണ്ടോ? ഇപ്പൊ കേൾക്കാം. ഇപ്പൊ അതെ, കേൾക്കും. റേഞ്ചിന്റെ പ്രശ്നം, ഇവിടെയും റേഞ്ചിന്റെ പ്രശ്നമുണ്ട് മാതാജി. ഈ ആ, ബ്രഹ്മ സാക്ഷാത്കാരത്തിൽ ലയിച്ച ഒരാള് ഉം, മാതാജി പറഞ്ഞല്ലോ, ഇപ്പം അവിടെ ഇരിക്കുമ്പം വിരക്തി തോന്നുമ്പം പിന്നീട് താഴേക്ക് വരാൻ തോന്നും ഉം, ഈഹലോകത്തിലേക്കെന്ന്. ഉം, ഉം. അപ്പൊ ആ ആൾക്ക് തന്നെ ബ്രഹ്മ സാക്ഷാത്കാരത്തിലെത്തിയ ആ മയവാദ സിദ്ധാന്തമുള്ള ആൾക്ക് അവിടെ ഇരുന്നു കൊണ്ട് നേരെ ആ, ഭ- ബ്രഹ്മ കഴിഞ്ഞിട്ടുള്ള അതിലേക്കും പിന്നെ ഭഗവാനിലേക്കും പോകാൻ ആ, ഈശ്വരനെ വിളിക്കുന്നത് കൊണ്ട് പറ്റില്ലേ? പറ്റും പറ്റും. ഉയരാൻ പറ്റില്ലേ? റയർ ആയിട്ടേ അങ്ങനെയുള്ളവർ ചെയ്യാറുള്ളൂ. ബ്രഹ്മത്തിൽ പക്ഷെ നിന്ന് ആ ചിന്താഗതി അവരുടെ ഉള്ളിൽ ഉണ്ടാവില്ലായിരിക്കാം അല്ലേ? ഉണ്ടാവില്ല. അതുകൊണ്ടാണ്. അതെ അതെ അതെ. കാരണം സേവനം ചെയ്തേ നമുക്ക് മുകളിലോട്ട് പോകാൻ പറ്റുള്ളൂ. അവര് ഇപ്പം മായാവാദം ആണെങ്കിൽ ഒരിക്കലും അവർക്ക് പോകാൻ പറ്റില്ല. അവര് ഭക്തിയുത സേവനത്തിൽ വരണം. ഇപ്പൊ ബ്രഹ്മവാദികളാണെങ്കിൽ തന്നെ ഇപ്പൊ നമുക്ക് ഉദാഹരണം പറയാം. 4 കുമാരന്മാര് ബ്രഹ്മവാദിയായിരുന്നു. നമ്മളുടെ ശുകദേവ ഗോസ്വാമി ബ്രഹ്മവാദിയായിരുന്നു. അപ്പോ ഉം. അവർക്കൊക്കെ ആ ഭക്തന്റെ അസോസിയേഷൻ കിട്ടി മുകളിലേക്ക് പോകാൻ സാധിച്ചു. അപ്പൊ ആ ഭക്തന്റെ അസോസിയേഷൻ വരണം. എന്നാലേ നമുക്ക് ഉയർന്നു പോകാനുള്ള ആ ഒരു ചാൻസ് ലഭിക്കുകയുള്ളൂ. പരമാത്മാ ഗുരുവിന്റെ അതെ അതെ. അതാണ് അവിടുത്തെ പ്രശ്നം. ഈ മായാവാദിയാണെങ്കിൽ ഭാഗവതത്തിലും മറ്റു പലയിടത്തും പറയുന്നുണ്ട്, മായാവാദികൾ നരകത്തിൽ പോകുന്ന തുല്യം. കാരണം അവര് ആ വലിയ മായാവാദിയുടെ ഗുരുവും പഠിപ്പിച്ചു കൊടുക്കുന്നത് അങ്ങനെ തന്നെയല്ലേ പഠിപ്പിച്ചു അതാണ് ആ കൊടുക്കുള്ളൂ. അപ്പൊ അവിടെ ഗുരുവും ഗുരുക്കന്മാരും തെറ്റാണ്. ഗുരു തെറ്റാണ്. അതാണ് നമ്മൾ ആധികാരികമായിട്ടുള്ള സോഴ്സിൽ നിന്ന് കേൾക്കണം എന്ന് പറയുന്നത്. ആ ഗുരു തെറ്റായിട്ടാണ് പഠിപ്പിക്കുന്നത്. മായാവാദത്തിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവര് ഭഗവാനോട് വലിയൊരു ഒഫൻസ് ആണ് ചെയ്യുന്നത്. കാരണം അവര് പഠിപ്പിക്കുന്നത് എന്താ, നിനക്കും ഈശ്വരനാകാം എന്ന് പഠിപ്പിക്കുകയാണ്. നീയും ഈശ്വരനാണ്, ഞാനും ഈശ്വരനാണ്, നമ്മളെല്ലാം ഈശ്വരനായി മാറും എന്ന് പറയുന്നത് ആ മായയുടെ അവസാനത്തെ ആയുധമാണ്. മായ നമ്മളെ പറ്റിക്കുന്നതിന്റെ അവസാനത്തെ ലെവലാണ് ഈ മായാവാദം എന്ന് പറയുന്നത്. ലാസ്റ്റ് ട്രേസ്, പ്രഭുപാദര് പറയും, ലാസ്റ്റ് ട്രേസ് ഓഫ് മായ. അതാണ് നമ്മളെ ഈശ്വരനാണെന്ന് തെറ്റിദ്ധരിപ്പിക്കും. അപ്പം അത് നമ്മളുടെ ഉള്ളിൽ ആ ഒരു അഹങ്കാരം ഉള്ളത് കൊണ്ടാണ്. എനിക്കങ്ങനെ സേവകനാവേണ്ട ആവശ്യം എന്താണ്? എനിക്ക് എന്തുകൊണ്ട് എൻജോയ് ചെയ്തുകൂടാ? അല്ലെ, അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ഭൗതിക ലോകത്ത് വന്നത്. എനിക്ക് ഭഗവാനിൽ നിന്ന് മാറി എനിക്ക് സ്വന്തമായിട്ട് ആസ്വദിക്കണം എന്നൊരു തോന്നൽ വന്നുകൊണ്ട് നമ്മൾ ഈ ഭൗതിക ലോകത്ത് വന്നു. ഇനി ഇവിടെ നിന്ന് നമ്മളിങ്ങനെ ഉയർന്നു ഉയർന്നു വന്ന് അവസാനം ഞാൻ ആത്മാവാന്നൊക്കെ മനസ്സിലാക്കിയിട്ട് പിന്നെ ഒരു ചിന്തയെന്ന് പറഞ്ഞാൽ ഞാൻ ആത്മാവാണ്, ഈ ആത്മാവ് തന്നെ ഈശ്വരനാണ് എന്നൊരു തരത്തിലേക്ക് പോകും. അപ്പൊ അവിടെയും നമ്മുടെ അഹങ്കാരം മാറിയില്ല. അതായത് എനിക്കും ആ എൻജോയ്മെന്റ് വേണം ഈശ്വരനാകാനുള്ള. അതുകൊണ്ടാണ് നമ്മൾ ഉയർന്നു പോവാത്തത്. പക്ഷെ ബ്രഹ്മവാദികൾ എന്ന് പറഞ്ഞാൽ അവരൊരിക്കലും ഞാൻ ഈശ്വരനാന്ന് ചിന്തിക്കണില്ല. അവരെ സംബന്ധിച്ച് ഈ ഭഗവാന് രൂപമില്ല, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ രൂപമില്ലാത്ത അവസ്ഥയാണെന്ന് ചിന്തിക്കുന്നു. അതുകൊണ്ടാണ് അവര് പക്ഷെ കുറച്ചുകൂടെ അതായത് മായാവാദികളെ പോലുള്ള അഹങ്കാരം അവരിലില്ല. ഈശ്വരനായി മാറണം എന്നൊന്നും ചിന്തിക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഓക്കെ ആണോ മാതാജി? ഹരീഷ്ണ ഓക്കെയാണ് മാതാജി. അവര് രൂപമില്ല ബ്രഹ്മമാണെന്ന് മാത്രം ചിന്തിക്കുന്നു. അതുകൊണ്ടാണ് രണ്ടാമത്തെ പക്ഷെ കൂട്ടര്. അവർ ഓക്കെ, ആ അത്രേ ഉള്ളൂ. ബ്രഹ്മ എന്നെക്കാളും ഉയർന്നതാണ് ബ്രഹ്മം എന്ന് അവർ കണക്ക് ആ, കൂട്ടുന്നു. സമ്മതിക്കുന്നുണ്ട്. സമ്മതി. പക്ഷെ ഞാനും ഇത് തന്നെയാണെന്ന് ഈശ്വരനാണ്. പറയുന്നത്. അതാണ് പ്രശ്നം. ഓക്കെ, ശരി മാതാജി. ഹരേകൃഷ്ണ മാതാജി, ക്ലിയർ ആയി. അപ്പൊ പരമാത്മാവ്, പിന്നെ ഭഗവാൻ എന്ന് പറഞ്ഞാൽ സച്ചിത് ആനന്ദ. അപ്പൊ ഭഗവാൻ സാക്ഷാത്കാരത്തില് അവർക്ക് ഈ ബ്രഹ്മത്തിലുള്ള ജ്ഞാനമുണ്ട്, പരമാത്മാവിന്റെ ജ്ഞാനമുണ്ട്. കൂടാതെ കൂടുതൽ ആനന്ദം അനുഭവിക്കുന്നതും ഭഗവത് സാക്ഷാത്കാരത്തിലാണ്. പിന്നെ ഇവിടെ നമ്മൾ ഈ ശ്ലോകത്തിൽ പറഞ്ഞു ഭഗവാൻ പൂർണ്ണനാണ്. അപ്പൊ പൂർണ്ണനായ വ്യക്തിയിൽ നിന്ന് വരുന്നതും പൂർണ്ണങ്ങളാണ്. അപ്പൊ ഒന്ന് നമ്മളുടെ ലോജിക്ക് വെച്ചൊന്ന് ചിന്തിച്ചാൽ നമുക്കെല്ലാം രൂപമുണ്ട്. ആ പൂർണ്ണത്തിൽ നിന്ന് വന്നതാണ് നമ്മൾ ഓരോ വ്യക്തികളും. ഈ ഓരോ വ്യക്തികൾക്കും ഓരോ രൂപം തന്നിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് പൂർണ്ണനായ അദ്ദേഹത്തിന് രൂപം വന്നുകൂടാ? അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാം, ഭഗവാന് രൂപമുണ്ട്. അതാണ് സച്ചിദാനന്ദ വിഗ്രഹ. വിഗ്രഹ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഒരു രൂപമുണ്ട്. ഇനി നമ്മൾ അടുത്തത് മനസ്സിലാക്കാം. അതാണ് ആദ്യത്തെ പാരഗ്രാഫില്, ഭാവാർത്ഥത്തിലെ ആദ്യത്തെ പാരഗ്രാഫില് ഈ ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ ഇതിന്റെ വ്യത്യാസം പറയുന്നുണ്ട്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ സത്ത് മാത്രമേ ഉള്ളൂ. പരമാത്മാ എന്ന് പറഞ്ഞാൽ സത്തും ചിത്തും ഉണ്ട്. പിന്നെ ഭഗവാൻ എന്ന് പറയുമ്പോൾ സച്ചിത് ആനന്ദമുണ്ട്.
പിന്നെ ഇതിനകത്ത് നമ്മൾ പറയുന്നത് എങ്ങനെയാണ്, ഒരാൾ പരമപുരുഷനെ സാക്ഷാത്കരിക്കുമ്പോൾ അയാൾ നിരപേക്ഷ സത്യത്തിന്റെ ഈ ഭാവങ്ങളൊക്കെ പൂർണ്ണമായി സാക്ഷാത്കരിക്കുന്നു. വിഗ്രഹ എന്നാൽ രൂപം എന്നാണ് അർത്ഥം. അങ്ങനെ പൂർണ്ണസത്ത രൂപരഹിതമല്ല. പൂർണ്ണസത്ത എന്ന് പറഞ്ഞാൽ അവിടുന്ന് രൂപമുണ്ട്. അവിടുന്ന് രൂപരഹിതനായിരുന്നുവെങ്കിൽ, അഥവാ അവിടുത്തെ സൃഷ്ടിയേക്കാൾ ഏതെങ്കിലും വിധത്തിൽ കുറവുള്ളവനായിരുന്നെങ്കിൽ അവിടുന്ന് പൂർണ്ണന. അപ്പം സൃഷ്ടിച്ച നമുക്ക് രൂപമുണ്ട്, എന്നാൽ അദ്ദേഹത്തിന് രൂപമില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഒരു അപൂർണതയല്ലേ വരിക. അതുകൊണ്ട് ഭഗവാൻ, ആ പൂർണ്ണനായിട്ടുള്ള ഭഗവാന് തീർച്ചയായിട്ടും രൂപമുണ്ട് എന്ന് ഈ ഒരു പാരഗ്രാഫില് പ്രഭുപാദൻ നമുക്ക് പറഞ്ഞു തരികയാണ്. ഇനി അടുത്ത പാരഗ്രാഫിൽ, രണ്ടാമത്തെ പാരഗ്രാഫിൽ പ്രഭുപാദർ പറയുന്നത് ഭൗതിക ലോകവും എങ്ങനെ പൂർണ്ണമാണെന്ന് മനസ്സിലാക്കാം. അപ്പം പറഞ്ഞല്ലോ, ഭഗവാൻ പൂർണ്ണനാണ്, സമ്പൂർണനാണ്. ആ ഭഗവാനിൽ നിന്ന് വരുന്ന ഈ ലോകവും, ഭൗതിക ലോകവും പൂർണ്ണമാണ്. പക്ഷെ അത് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ? നമ്മൾ എല്ലാത്തിലും കുറവല്ലേ കാണുന്നത്? അതില്ല, ഇതില്ല, നമുക്ക് ഓരോ കുറവുകൾ കാണുന്നതാണല്ലോ നമ്മൾ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ, സയന്റിസ്റ്റുകളൊക്കെ പുതിയ കണ്ടുപിടുത്തം, മെഡിക്കൽ സയൻസിലുള്ള ഡെവലപ്മെന്റ്, അതൊക്കെ വരിക എന്ന് പറഞ്ഞാൽ ഇവിടെ പൂർണ്ണമല്ലാത്തോണ്ടല്ലേ അങ്ങനെ വരിക. അപ്പൊ അതെങ്ങനെ മനസ്സിലാക്കാം? നമ്മൾ നോക്കുമ്പോ എല്ലായിടത്തും കുറവുകളെ കാണുന്നുള്ളൂ. നമുക്ക് യാത്ര ചെയ്യാനായിട്ട് കാറ്, ഇന്ധനം വേണം, ഇന്ധനത്തിന് ക്ഷാമം വരുന്നു, പിന്നെ പൊല്യൂഷൻ വരുന്നു. ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? കാരണം ഭഗവാൻ ഈ ലോകം സൃഷ്ടിച്ചത് എന്തിനാണ്? നമ്മളെ മാറ്റിയെടുക്കാൻ. ഇതൊരു ജയിലാണ്. പൂർണ്ണമായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു ജയിലിൽ എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം പൂർണ്ണമായി ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പൊ ശരിക്കുമുള്ള നമ്മളെ വീട് പൂർണ്ണമായിട്ടുള്ള ഭഗവാന്റെ ആത്മീയ ലോകത്താണ്. പക്ഷെ അവിടുന്ന് എനിക്ക് ഭഗവാനിൽ നിന്ന് മാറി സ്വന്തമായിട്ട് എൻജോയ് ചെയ്യണം എന്നുള്ള ആഗ്രഹം വന്നപ്പോൾ ഭഗവാൻ ഈ ഒരു ജയിൽ ഉണ്ടാക്കി. അതാണ് ഈ ഭൗതിക ലോകം. അപ്പൊ ഒരു ജയിൽ എന്ന് പറഞ്ഞാൽ ജയിലില് ലിമിറ്റഡ് ഫെസിലിറ്റീസ് ആണ് കൊടുക്കുന്നത്, അല്ലെ? ജയിലിൽ എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം, അതായത് ജന്മ, മൃത്യു, ജരാവ്യാധിയിൽ നിന്ന് നമുക്ക് ഈ ജയിലിനകത്ത് കാണും. നമ്മുടെ ഈ ഭൗതിക ലോകത്ത് നമ്മൾ ജനിക്കും, മരിക്കും, നമുക്ക് അസുഖം വരും, നമ്മൾ വയസ്സാകും. കാരണം നമ്മൾ മനസ്സിലാക്കണം, ഇതല്ല എൻ്റെ ശരിക്കുമുള്ള സ്ഥലം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി. ജയിലിൽ എന്തിനാണ് ഒരു കള്ളനെ പിടിച്ചിടുന്നത്? ആ വ്യക്തി തെറ്റ് ചെയ്തു, അതുകൊണ്ട് അവിടെ നിന്ന് ആ വ്യക്തിക്ക് മനസ്സിലാകും ഞാൻ തെറ്റ് ചെയ്തത് കൊണ്ടാണ്. അപ്പൊ ആ മനസ്സിന് മാറ്റം വരിക, ആ റീഫോർമേഷൻ വരിക. ഞാൻ ചെയ്ത തെറ്റാന്ന് മനസ്സിലാക്കി ആ നല്ലൊരാളായിട്ട് തിരിച്ചു വരാൻ വേണ്ടിയാണ് ജയിലിൽ നമ്മൾ ശിക്ഷ കൊടുക്കുന്നത്. അതുപോലെയാണ് ഈ ഭൗതിക ലോകം ഒരു ജയില് പോലെയാണ്. ഇവിടെ നമുക്ക് ജന്മ, മൃത്യു, ജരാവ്യാധി, ആദി ഭൗതിക, ആധ്യാത്മിക, ആദി ദൈവിക ക്ലേശങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ ക്ലേശങ്ങൾ വരുമ്പോൾ നമ്മൾ ഓർക്കണം, എന്തുകൊണ്ട് ഈ ദുരിതം ഞാൻ അനുഭവിക്കുന്നു, ഞാൻ ആരാണ്, എന്തിനാണ് ഞാൻ മരിക്കുന്നത്? നമ്മളുടെ അതതോ ബ്രഹ്മ ജിജ്ഞാസ നമ്മളിൽ വരണം. അങ്ങനെ നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് തിരിച്ചു പോകാനുള്ള എല്ലാ സാധനവും നമുക്ക് ഈ ഭൗതിക ലോകത്ത് ഭഗവാൻ തന്നിട്ടുണ്ട്. നമുക്ക് ആചാര്യന്മാരെ തന്നിട്ടുണ്ട്, നമുക്ക് ഭഗവാന്റെ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്ത ആ ഗ്രന്ഥങ്ങൾ തന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് തിരിച്ചു പോകാനുള്ള, അതായത് ജയിലിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് തിരിച്ച് ജയിലിൽ നിന്ന് ഇറങ്ങി പോകാനുള്ള വഴികളും പറയുന്നുണ്ട്. നീ ഇത്രയും വർഷം ഇപ്പൊ ജയിലിൽ ജീവിക്കുന്ന ഒരാള്, അയാളുടെ കുറെ നാള് നമ്മൾ വാച്ച് ചെയ്യും, അയാളുടെ സ്വഭാവമൊക്കെ മാറി നല്ലൊരു വ്യക്തിയാണ്, അവിടെ ഒന്നും ഒരു കുഴപ്പവും ഉണ്ടാക്കുന്നില്ല, നന്നായിട്ട് ജോലിയൊക്കെ ചെയ്യുന്നു എന്ന് കാണുമ്പോൾ ജയിലിൽ നിന്ന് പിന്നെ തിരിച്ച് വെളിയിൽ വിടും. അതുപോലെ നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കി, നമ്മൾ ചെയ്ത തെറ്റെന്താണെന്ന് മനസ്സിലാക്കി ഇവിടുന്ന് തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാനുള്ള എല്ലാ സംവിധാനവും ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് കഴിക്കാനുള്ള ആഹാരം തന്നിട്ടുണ്ട്, അതിനുവേണ്ടി വെളിച്ചം തന്നിട്ടുണ്ട് ഭഗവാൻ, സൂര്യനായിട്ട് തന്നു, പിന്നെ മഴയായിട്ട് ധാന്യങ്ങൾ തരുന്നു. ഈ മണ്ണിൽ നിന്ന് മഴ പെയ്യുമ്പോൾ ധാന്യങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ ഇത് ഒരു ജയില് പോലെ. പിന്നെ മറ്റൊരു ഉദാഹരണം പറയുന്നത് ആശുപത്രിയാന്ന് പറയുന്നു. ആശുപത്രി എന്ന് പറയാൻ കാരണം, ആശുപത്രിയിൽ നമ്മൾ പോകുമ്പോൾ അവിടെ നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ വരില്ല. നമുക്ക് ഇഞ്ചക്ഷൻ കിട്ടും, നല്ല കയ്പുള്ള മരുന്നൊക്കെ തരേണ്ടി വരും, അല്ലെ? നമ്മൾ പക്ഷേ ഈ ലോകത്തെ ഒരു ഹോട്ടൽ പോലാണ് കാണുന്നത്. ഹോട്ടൽ എന്ന് പറഞ്ഞാൽ എന്താണ് വ്യത്യാസം? ഹോട്ടൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ചൂസ് ചെയ്യും, എനിക്ക് ഇന്ന ഫുഡ് വേണം, എനിക്ക് ഇവിടെയൊക്കെ പോയി എൻജോയ് ചെയ്യണം എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യും. പക്ഷെ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ നല്ലതിന് വേണ്ടി എന്തൊക്കെ വേണ്ടോ അങ്ങനെയുള്ള
നമുക്ക് ചിലപ്പോൾ കയ്പുള്ള മരുന്നും ഇഞ്ചക്ഷനും ഒക്കെ നമുക്ക് കിട്ടുമെന്ന് വരും. എന്തിനാണ്? നമ്മുടെ ഈ അസുഖം മാറ്റാൻ വേണ്ടിയാണ് ഭഗവാൻ ഈ ഒരു ലോകത്തെ ഉണ്ടാക്കിയത്. അല്ലാതെ നമുക്ക് ഇപ്പം ഒരു നിരീശ്വരവാദിയുടെ കണ്ണിൽ എല്ലാം കുറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ അതില്ല, ഇവിടെ ഇല്ല. അവരുടെ ആഗ്രഹം എന്താണ്? അവരുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി അവർക്കുള്ള സാധനങ്ങളില്ല. എല്ലാം ഇപ്പം എല്ലാവർക്കും ഇൻസ്റ്റന്റ് ആയിട്ട് കാര്യങ്ങൾ വരണം. അങ്ങനെ അങ്ങനെ പോയത് കൊണ്ട് ഇപ്പൊ പുതിയ പുതിയ കണ്ടുപിടുത്തം വന്നത് കൊണ്ട് തന്നെ എല്ലാവരുടെയും മനസ്സ് അത്രയും അഴുക്ക് കൂടിക്കൂടി വരികയാണ്. ഒന്നും സഹിക്കാനുള്ള ക്ഷമയില്ല. എല്ലാം അപ്പൊ തന്നെ വേണം. ദേഷ്യം കൂടുതലാണ്, ഡിപ്രഷൻ കൂടുതലാണ്. ഇപ്പൊ പണ്ടത്തെ കാലത്തുള്ള ആൾക്കാരും ഇപ്പോഴത്തെ ന്യൂ ജനറേഷനും തമ്മിൽ ഒരു കമ്പാരിസൺ ചെയ്താല് നമുക്ക് നന്നായിട്ട് മനസ്സിലാവല്ലേ ഈ ടെക്നോളജി ഒക്കെ അഡ്വാൻസ് ചെയ്തത് കൊണ്ട് എന്താണ് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കുട്ടികൾക്ക് ഒന്ന് സഹിക്കാനും ഇതുപോലെ എല്ലാത്തിലും കുറ്റവും ദേഷ്യവും പിന്നെ കാമവും കൂടാതെ ഈ ഡിപ്രഷൻ, ടെൻഷൻ, സ്ട്രെസ് ഒന്നും താങ്ങാനുള്ള ശക്തിയില്ല. അങ്ങനെ ഒരു തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ ഓരോ കണ്ടുപിടുത്തങ്ങൾ നമ്മളെ തന്നെ ദുരിതത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഗ്രാമത്തിൽ താമസിക്കുമ്പോൾ അവിടെയുള്ള ആ ശാന്തത ഒരിക്കലും ഈ പട്ടണങ്ങളിൽ കിട്ടുന്നില്ല. പ്രകൃതിയിൽ നിന്ന് ഈ ലോകത്തിൽ സമ്പൂർണതയുള്ള ഉദാഹരണങ്ങൾ മനസ്സിലാക്കും. അപ്പൊ പ്രഭാതര് പറഞ്ഞു തരാണ് എങ്ങനെ ഇത് പൂർണ്ണമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്കിപ്പോ ജീവിക്കണമെങ്കിൽ നമുക്ക് വെള്ളം വേണം. പക്ഷെ കൂടുതൽ ഇവിടെ സമുദ്രജലം, ഉപ്പുവെള്ളമാണ് ഉള്ളത്. അപ്പൊ നമ്മളൊരു ഉപ്പുവെള്ളത്തിൽ നിന്ന് നമ്മൾ തന്നെ ഇത് മാറ്റി ശുദ്ധജലം ആക്കണ്ട. ഭഗവാൻ തന്നെ പ്രകൃതിയിൽ അതിനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഉപ്പ് ജലത്തിനെ സൂര്യനെ കൊണ്ട് ഇതിനെ നീരാവിയാക്കി മേഘമാക്കി മാറ്റി ആ മേഘത്തിൽ നിന്ന് ശുദ്ധമായ ജലങ്ങൾ വരുന്നു. അങ്ങനെ നമുക്ക് നദികളിലും കുളങ്ങളും പുഴകളിലുമെല്ലാം വെള്ളം നിൽക്കുന്നു. അപ്പൊ അത് ഭഗവാൻ പൂർണ്ണനായതുകൊണ്ട് ആ പൂർണ്ണമായൊരു സിദ്ധാന്തം ഭഗവാൻ ഇവിടെ വെച്ചു. പിന്നെ ഒരു കുഞ്ഞ് ജനിച്ച ഉടനെ അമ്മയുടെ മുലയിൽ ധാരാളം പാലുണ്ടാകുന്നു. അത് പ്രകൃതിയുടെ ക്രമീകരണമാണ്. ജനനത്തിന് മുമ്പ് ഭക്ഷണം കുട്ടിക്ക് ഉടനടി ആവശ്യമുള്ളത് അമ്മയുടെ മുലപ്പാൽ. ഉടനടി പാൽ ലഭ്യത. അപ്പം ആ കുഞ്ഞിന് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മളെ പ്രകൃതി. ഇതൊന്നും ഡോക്ടർ മരുന്ന് കൊടുത്ത് ഉൽപ്പാദിപ്പിക്കുന്നതല്ല പാല്. കൂടാതെ അമ്മയുടെ വയറ്റിൽ കുഞ്ഞ് കിടക്കുമ്പോൾ അതിന് എങ്ങനെ ഭക്ഷണം കിട്ടും, അതെങ്ങനെ ആ 9 മാസം അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ വേണ്ട സംവിധാനം, ഇതെല്ലാം പ്രകൃതിയിലൂടെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഈ അസാധാരണമായ ലോകവും സ്വയം പൂർണ്ണമാകുന്നു. അങ്ങനെ ഇതൊന്നും നിരീശ്വരവാദികൾ അതൊന്നും ശ്രദ്ധിക്കത്തില്ല. അവരില്ലാത്തത് മാത്രം. അതാണ് ഇവിടെ പറയുന്നത്. ഈശ്വരവാദികൾ ഈ ലോകത്തിൽ ധാരാളം ശരികൾ ഉള്ളത് മനസ്സിലാക്കുന്നു. പക്ഷെ നിരീശ്വരവാദികൾ തെറ്റുകൾ ഉണ്ടെന്നാണ് കരുതുന്നത്. അങ്ങനെ ഈ അസാധാരണമായ ലോകവും സ്വയം പൂർണ്ണമാകുന്നു. ഈ ഭൗതിക പ്രപഞ്ചം താൽക്കാലിക പ്രകടനമായ 24 ഘടകങ്ങൾ ഈ പ്രപഞ്ചത്തിന്റെ പരിപാലനത്തിന് നിലനിൽപ്പിനും ആവശ്യമായതെല്ലാം ഉൽപ്പാദിപ്പിക്കാൻ ക്രമീകരിച്ചിരിക്കുന്നു. അല്ലെ, 24 ഘടകങ്ങളെല്ലാം ഇതൊന്നും ഒരു സയന്റിസ്റ്റ് കണ്ടുപിടിച്ചുണ്ടാക്കിയതല്ല. ഈ പ്രകൃതിയിൽ ഓൾറെഡി ഉള്ള കാര്യങ്ങളാണ്. അഥവാ ആരെന്ത് കണ്ടുപിടിച്ചാലും ഈ പ്രകൃതിയിലുള്ള വസ്തുക്കളിലൂടെയല്ലേ അവർക്കത് രൂപാന്തരപ്പെടുത്തി മറ്റൊരു വസ്തുവാക്കാൻ സാധിക്കൂ. ബേസിക് ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് നമ്മുടെ പ്രകൃതിയിൽ തന്നെയുണ്ട്. പ്രപഞ്ചത്തിന്റെ മറ്റൊരു ഘടകവും പ്രപഞ്ചം നിലനിർത്താൻ ബാഹ്യശ്രമം നടത്തേണ്ടതില്ല. അപ്പൊ നമ്മൾ ഈ പുതിയ കണ്ടുപിടുത്തം ചെയ്തില്ലെങ്കിൽ ഈ ലോകം നിന്നു പോകത്തൊന്നുമില്ല. എല്ലാം നല്ല സമാധാനപൂർവമായിട്ട് പോകും. അതിനുള്ള വേണ്ടുന്ന നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ദൈവം തന്നിട്ടുണ്ട്. നമ്മളുടെ ആർത്തിക്കാണ് തരാത്തത്. നമ്മളുടെ ഈ ആർത്തി കാരണമാണ് ഒന്നും മതിയാവാത്തത്, ഒന്നിലും തൃപ്തി വരുന്നില്ല. മനുഷ്യരൂപം പൂർണ്ണമായ സൗകര്യം പ്രദാനം ചെയ്യുന്നു. ഭഗവാൻ 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്, അല്ലെ? ഈ ഓരോ ആത്മാവും 84 ലക്ഷം ജീവജാലങ്ങളിലൂടെ കടന്നാണ് നമുക്ക് അവസാനം മനുഷ്യനായിട്ട് കിട്ടുന്നത്. ആ മനുഷ്യനാണ് ഈ എല്ലാ ജീവജാലങ്ങളിലും വെച്ച് കൂടുതൽ അവബോധം, പൂർണ്ണമായ അവബോധം ഉള്ളത് ആ മനുഷ്യനായിട്ടാണ്. കാരണം ഇവിടെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഇവിടെ കുറെ ആടുകളെ കെട്ടിയിട്ടിട്ടുണ്ട്. എന്തിനാ ഈ ആടിനെ കെട്ടിയിട്ടേക്കുന്നതെന്ന് അറിയാമോ? ഈ ആടുകളെ പാലൊക്കെ കിട്ടി അതിനെ സ്നേഹിച്ച് വളർത്താനാണോ? ഇതിനെയൊക്കെ മട്ടനാക്കി മാറ്റാൻ വേണ്ടിയാണ് ഈ കെട്ടിയിട്ടിരിക്കുന്നത്, അല്ലേ? പക്ഷെ ആ ആടിനത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല. തൊട്ടടുത്ത് തന്നെ
ഈ ആടിനെ കൊന്ന് അവിടെ കെട്ടി തൂക്കി ഇട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ആട് അതും കാണുന്നുണ്ട്. ഈ ആട് ഇവിടെ നോക്കുമ്പോൾ കുറെ ഇലകളും ഉണ്ട്, പ്ലാവിലയുണ്ട്. അപ്പൊ ആട് അവിടെ സുഖമായിട്ട് ആഹാര നിദ്ര ഭയമൈഥുനം ആ ഇലയും കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങാം, ആവശ്യത്തിന് ഫുഡുണ്ട്. അപ്പൊ അങ്ങനെ ചിന്തിക്കും. പക്ഷെ നാളെ അതിനെ കൊല്ലാനുള്ളതാണ് എന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധിവിശേഷം ഈ മൃഗത്തിനില്ല. പക്ഷെ മനുഷ്യന് ആ ബുദ്ധിയുണ്ട്. അപ്പൊ മനുഷ്യനെ നമ്മൾ ഭഗവാൻ നിർമ്മിച്ചത് ആ പൂർണ്ണതയിലാണ്. ആ മനുഷ്യ ജന്മത്തിന് മാത്രമേ ഈ ശാസ്ത്രം മനസ്സിലാക്കാൻ കഴിയൂ. ആ ശാസ്ത്രം മനസ്സിലാക്കി അവന് തിരിച്ചെത്താനുള്ള ആ ഒരു ബുദ്ധിശക്തി ഭഗവാൻ തന്നിട്ടുണ്ട്. അനേകം സമ്പൂർണ്ണ ഘടകങ്ങൾ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നുണ്ടെങ്കിലും ഭഗവാൻ സമ്പൂർണനായി നിലനിൽക്കുന്നു. ആത്മീയ ലോകത്ത് ഒന്ന് പൂർണ്ണമാണ്. നിങ്ങൾ മുഴുവൻ എടുത്താൽ അത് എപ്പോഴും ഒന്നാണ്. അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പാവം മസ്തിഷ്കം, അവർ ഭൗതികമായി ചിന്തിക്കുന്നു. ഒന്ന് പൂർണ്ണമാവുകയും ഒരെണ്ണം എടുത്തു മാറ്റുകയും ചെയ്താൽ അത് പൂജ്യമായി മാറും. അതായത് നമ്മുടെ ഭൗതിക ലോകത്ത് എന്തെങ്കിലും ഒരു വസ്തുവിൽ നിന്ന് കുറച്ച് എടുത്തു മാറ്റിയാൽ ആദ്യം ഇരുന്ന വസ്തു നേരത്തെ ഉണ്ടായിരുന്ന അളവിൽ നിന്ന് കുറയും, അല്ലെ? നമ്മൾ 10,000 രൂപയിൽ നിന്ന് 1,000 രൂപ എടുത്തു കഴിഞ്ഞാൽ ആദ്യം ഉണ്ടായിരുന്ന 10,000 രൂപ അതുപോലെ തന്നെ ഇരിക്കുമോ? അതിൽ നിന്ന് 1,000ന്റെ കുറവ് വരും. പക്ഷേ ഭഗവാന്റെ അങ്ങനെയല്ല. ഭഗവാനിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാന് കുറവൊന്നും സംഭവിക്കുന്നില്ല. ഭഗവാൻ ആ പൂർണ്ണമായി തന്നെ നിൽക്കുന്നു. പക്ഷെ നമ്മളുടെ ഈ ഭൗതിക ലോകത്ത് അങ്ങനെ ഒരു വസ്തു നമ്മൾ കാണുകയോ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുകയോ ചെയ്യാത്തത് കൊണ്ട് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് പ്രഭുപാദർ ഇവിടെ പറയുന്നത്, പാവം മസ്തിഷ്കം. ഭൗതികമായി ചിന്തിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മളുടെ ബുദ്ധിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പൂജ്യം മാത്രം ഏത് തരം ദൈവമാണ്? ഉപനിഷത്ത് പറയുന്നു, പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. പൂർണ്ണമായതിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായി എടുക്കുകയാണെങ്കിൽ പൂർണ്ണമായത് അവശേഷിക്കും. അപ്പൊ പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം ഉണ്ടായാലും ആ പൂർണ്ണത്തിന് ഒരു കുറവും വരുന്നില്ല, അത് പൂർണ്ണമായി തന്നെ നിൽക്കുന്നു. കോടിക്കണക്കായ വിസ്തരണത്തിന് ശേഷവും കൃഷ്ണൻ തന്നെ, അല്ലെ? ഭഗവാൻ എല്ലായിടത്തും പരമാത്മാവായിട്ട്, ഭൗതിക ലോകത്ത് തന്നെ കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളുണ്ട്. ഈ ഓരോ ബ്രഹ്മാണ്ടത്തിലും അനേകം കോടിക്കണക്കിന് ജീവാത്മാക്കളുണ്ട്. ഈ ജീവാത്മാക്കളുടെ എല്ലാവരുടെയും ഉള്ളിൽ ഭഗവാൻ പരമാത്മാവായിട്ട് വിസ്തരിക്കുന്നു. എന്നിട്ട് അങ്ങനെ വിസ്തരിച്ചിട്ടും ഭഗവാൻ കൃഷ്ണൻ എന്തെങ്കിലും കുറവ് വരുന്നുണ്ടോ? അദ്ദേഹം പൂർണ്ണനായി തന്നെ നിൽക്കുന്നു. പൂർണ്ണമേവാവശിഷ്യതേ. സമ്പൂർണനായ ഭഗവാൻ കൃഷ്ണൻ കോടിക്കണക്കായ വിസ്തരണത്തിന് ശേഷവും കൃഷ്ണനായി തന്നെ നിൽക്കുന്നു. ഭഗവാൻ എല്ലാം ഭക്ഷിക്കും, പക്ഷേ എല്ലാം നിങ്ങൾക്കുള്ള പ്രസാദമായി സൂക്ഷിക്കും. അപ്പോൾ ഭഗവാൻ കൃഷ്ണനായി എന്തെങ്കിലും നിവേദിച്ചാൽ ഭഗവാൻ കഴിക്കും, പക്ഷെ എല്ലാം നമുക്കുള്ള പ്രസാദമായി അവശേഷിപ്പിക്കും. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പ്ലേറ്റിൽ അതൊന്നും കാണത്തില്ലല്ലേ? പക്ഷേ ഭഗവാന് നമ്മൾ പ്രസാദം കൊടുക്കുമ്പോൾ ഭഗവാൻ അത് കഴിച്ചു, പക്ഷെ നമുക്ക് കഴിക്കാൻ വേണ്ടി ഭഗവാൻ അത് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്, പ്രസാദമാക്കി തന്നിട്ടുണ്ട്. അതാണ് ഇവിടെ പ്രഭുപാദര് പറഞ്ഞത്. ഭഗവാൻ കൃഷ്ണനായി എന്തെങ്കിലും നിവേദിച്ചാൽ ഭഗവാൻ കഴിക്കും, പക്ഷെ എല്ലാം നമുക്കുള്ള പ്രസാദമായി അവശേഷിപ്പിക്കുന്നു. എങ്ങനെ? പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഇത് ദൈവത്തിന്റെ ശക്തിയാണ്. അവിടുന്ന് എല്ലാം ഭക്ഷിക്കും, പക്ഷെ എല്ലാം നിങ്ങൾക്കുള്ള പ്രസാദമായി സൂക്ഷിക്കും. അതാണ് നമ്മൾ പ്രസാദം വെച്ചിട്ട് വരുമ്പോ ഭഗവാൻ കഴിച്ചു കഴിഞ്ഞ് പ്ലേറ്റ് കാലിയായി നമ്മൾ കാണുന്നില്ല. അപ്പൊ നമുക്ക് സംശയം തോന്നും, ഭഗവാൻ ശരിക്കും കഴിക്കുന്നുണ്ടോ എന്ന്. ഭഗവാൻ അത്, അല്ലെ? ഭഗവാൻ അംഗാനി യസ്യ സകലേന്ദ്രിയ വൃത്തി മന്തി. ഭഗവാൻ എല്ലാ അംഗങ്ങൾ കൊണ്ടും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. കൂടാതെ ഭഗവാൻ പൂർണ്ണനായതുകൊണ്ട് ഭഗവാൻ ഭക്ഷിച്ചാലും അത് പൂർണ്ണമായി തന്നെ നിൽക്കുന്നു. ഭക്ഷിച്ചാലും ആ വസ്തുക്കൾ അവിടെ തന്നെ ഇരിക്കുന്നു, അത് നമുക്ക് കഴിക്കാനായിട്ട് പ്രസാദമാക്കി മാറ്റുന്നു. ഇന്ദ്രിയ സംതൃപ്തി, മിഥ്യാധാരണ, പൂർണ്ണ. പ്രകൃതിയുടെ വിഭവങ്ങൾ ഉപയോഗിച്ച് ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ സമ്പൂർണ്ണ ജീവിതം സൃഷ്ടിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. സമ്പൂർണതയുടെ മിഥ്യാപരമായ പ്രതിനിധാനത്തിന് നമ്മെ പൂർണ്ണമായി രൂപപ്പെടുത്താൻ കഴിയില്ല. അപ്പൊ നമുക്കിത് പൂർണ്ണമല്ല എന്ന് തോന്നാൻ കാരണം നമ്മൾ ഈ പ്രകൃതിയിലെ വിഭവങ്ങൾ നമ്മളുടെ ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ നിലനിൽപ്പിനു വേണ്ടി 13ാമത്തെ പേജിലെ 2ാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ ആരെങ്കിലും?
13-ാമത്തെ പേജിലെ ഹരേ കൃഷ്ണ മാതാജി. വായിച്ചു. ഒന്നും ഭഗവതി വാസുദേവ. നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി പ്രകൃതിയിൽ എല്ലാവിധ ക്രമീകരണങ്ങളും ഉണ്ടെന്ന് അറിയാത്തത് കാരണം നാം ഇന്ദ്രിയ സുഖ ആസ്വാദനത്തിന്റെ പരിപൂർണതയെന്ന് വിളിക്കപ്പെടുന്ന ജീവിതത്തിന് വേണ്ടി പ്രകൃതിയിലെ വിഭവങ്ങളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കരുത്. പൂർണ്ണ സത്തയുമായി ബന്ധപ്പെടാതെ സ്വതന്ത്രനായി ജീവസത്തയ്ക്ക് ആസ്വദിക്കാൻ കഴിയാത്തതിനാൽ ഇന്ദ്രിയ ആസ്വാദനമാകുന്ന ആ ജീവിതം മായയാണ്. ശരീരത്തിന്റെ ഭാഗമായ കരങ്ങൾ ശരീരത്തോട് ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ് ഒരു പൂർണ്ണ ഏകകമായി വർത്തിക്കുന്നത്. കൈ ശരീരത്തിൽ നിന്ന് വേർപ്പെടുത്തിയാൽ കൈ പോലെ തോന്നപ്പെടും എന്നല്ലാതെ യഥാർത്ഥത്തിൽ ഒരു കൈക്ക് ഉണ്ടായിരിക്കേണ്ട ശക്തി അതിനുണ്ടാവില്ല. അതുപോലെ ജീവസത്ത പൂർണ്ണസത്തയുടെ ഭാഗവും അംശവുമാണ്. അതിനെ പൂർണ്ണസത്തയിൽ നിന്ന് വേർപ്പെടുത്തിയാൽ മായ പ്രാതിനിധ്യം കൊണ്ടുള്ള പൂർണ്ണതയാൽ ജീവസത്തയ്ക്ക് പൂർണ്ണ സംതൃപ്തി ലഭ്യമാക്കാനാവില്ല. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഓക്കെ മാതാജി, താങ്ക് യു. അപ്പൊ നമ്മള് ഈ പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കരുത്. ഇതിനിപ്പം നമ്മള് ഭഗവാനിൽ നിന്ന് വേർപെടുന്നു. അതിന് ഉദാഹരണം പറഞ്ഞിരിക്കുന്ന നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒരു കൈ മാറി. ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ കൈ ഉള്ളത് കൊണ്ട് ആ കൈ വെച്ച് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാം. പക്ഷെ ഈ കൈ മുറിച്ച് മാറ്റി വെച്ചാ ആ കൈക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആ കൈക്ക് ഒരു പ്രയോജനം ഇല്ലാതായി പോകും. ഈ ശരീരത്തിന്റെ കൂടെ ഇരിക്കുമ്പോഴാണ് കൈക്ക് ഗുണമുള്ളത്. അതുപോലാണ് നമ്മൾ ഭഗവാനിൽ നിന്ന് ദൂരെ നിന്ന് കഴിഞ്ഞാൽ, മാറി നിൽക്കുമ്പോൾ നമുക്ക് ഈ പൂർണ്ണത മനസ്സിലാവില്ല. ആ പൂർണ്ണതയിൽ നിന്ന് വേർപെട്ട് കഴിഞ്ഞാൽ മായ നമ്മളെ മായാൽ മൂടപ്പെട്ട്, അതുകൊണ്ട് നമുക്ക് ആ പൂർണ്ണത മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ ഒരു കുട്ടിയുടെ ഉദാഹരണം പറയുന്നുണ്ട്. ഈ കുട്ടി ഒരു കളിപ്പാട്ട കാറിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആ കുട്ടി ആ ഒരു സമയത്ത്, പക്ഷെ അത് പൂർണ്ണമാണോ? ആ കാറ് റോഡിലൂടെ ഓടിക്കാനോ അതിന് ക്ലച്ച് ഗിയറൊക്കെ വെച്ച് ഉപയോഗിക്കാനോ വേറെ ദൂര സ്ഥലങ്ങളിൽ പോകാനോ ഒന്നും സാധിക്കില്ല. പക്ഷെ അത് ആ ഒരു കളിപ്പാട്ടത്തില് കുറച്ച് നേരം കളിക്കും. കുറെ കഴിയുമ്പോ എന്താണ്, അത് വിചാരിക്കും ഈ കാർ കൊണ്ട് പ്രയോജനം ഇല്ലല്ലോ എന്ന് പിന്നീട് അത് മനസ്സിലാക്കുന്നു. അപ്പൊ പൂർണ്ണത വരണമെങ്കിൽ നമ്മളാ യഥാർത്ഥ ഭഗവാന്റെ ആയിട്ട് ബന്ധിക്കപ്പെട്ടാലേ. അപ്പൊ ഈ കുട്ടിക്ക് പൂർണ്ണമായിട്ട് ആ കാറിന്റെ യാത്ര ആസ്വദിക്കണമെങ്കിൽ അച്ഛന്റെ കൂടെ ഇരുന്ന് യാത്ര ചെയ്യാം. അപ്പൊ അച്ഛന്റെ കൂടെ ഇരുന്ന് യാത്ര ചെയ്യുവാണെങ്കിൽ അച്ഛൻ ആ വണ്ടിയിൽ എല്ലാ ദൂര സ്ഥലങ്ങളിലും ഒക്കെ കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷെ വേണ്ട, അച്ഛൻ എനിക്കും കാർ ഓടിക്കണം, അച്ഛനെ പോലെ എനിക്കും കാർ ഓടിക്കണം എന്ന് പറയുമ്പോൾ അച്ഛന് ആ കുട്ടിക്ക് കാർ കൊടുക്കാൻ പറ്റുമോ? കുട്ടിക്ക് അതിനുള്ള യോഗ്യതയില്ല. അതുകൊണ്ട് അച്ഛൻ എന്ത് ചെയ്തു? ഒരു കളിപ്പാട്ട കാറ് വാങ്ങിച്ചു കൊടുത്തു. അച്ഛനിൽ നിന്ന് മാറി ആസ്വദിക്കുകയാണ് ആ കളിപ്പാട്ട കാറ്. പക്ഷെ ഈ കാറിന് അതിൻ്റെതായിട്ടുള്ള ന്യൂനതകളുണ്ട്. അതുപോലാണ് നമ്മൾ ഭഗവാന്റെ അടുത്ത് നിന്ന് വ്യക്തികളായിരുന്നു. പക്ഷെ എനിക്കും ഭഗവാനെ പോലെ ആകണം എന്ന് തോന്നിയപ്പോൾ ശരി, നിനക്ക് ആസ്വദിക്കാനായിട്ട് ഈ ഒരു ഭൗതിക ലോകം. പക്ഷെ ഈ ഭൗതിക ലോകം ഭഗവാന്റെ ധാമം പോലെ എല്ലാ ഈ എറ്റേണൽ അല്ല. ജന്മമൃത്യു ജരാവ്യാധിയുള്ള ന്യൂനതകളോടെ, പക്ഷെ നമുക്ക് റീഫോം ചെയ്യാനായിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പൊ ആ പൂർണ്ണത മനസ്സിലാവണമെങ്കിൽ എന്താണ്, നമ്മൾ ആ ജീവസത്ത ഭഗവാനുമായിട്ട് ചേരണം. അതിനി പറയാം. നിങ്ങളുടെ ജീവിതത്തിലെ അപൂർണതകൾ പ്രതിഫലിപ്പിക്കുക. ഈശോപനിഷത്തിലെ ധ്യാനത്തിലൂടെ നമ്മുടെ ജീവിതം പൂർണ്ണമാക്കാൻ എങ്ങനെ നമ്മൾ സഹായിക്കുന്നു? അപ്പൊ ഇത് നമ്മൾ ചിന്തിക്കാൻ വേണ്ടി തന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇത്രയും കാലം നമ്മൾ കൃഷ്ണനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു വലിയ യന്ത്രം പോലെ അതിന്റെ ഭാഗമായ ഒരു ചെറിയ സ്ക്രൂ യന്ത്രത്തെ ഒരു പ്രത്യേക സ്ഥലത്ത് യോജിപ്പിച്ച് നിർത്തുക എന്നതാണ് സ്ക്രൂവിന്റെ പൂർണ്ണത. അപ്പോൾ അതിന് മൂല്യമുണ്ട്. അത് യന്ത്രത്തിന്റെ സ്പർശനത്തിന് പുറത്താണെങ്കിൽ അതിന് മൂല്യമില്ല. അതിനാൽ നമ്മൾ കൃഷ്ണനുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്ന കാലത്തോളം ഇതാണ് പ്രധാനപ്പെട്ടത്. നമ്മൾ സമ്പൂർണ്ണ ഘടകങ്ങളാണ്, അല്ലെങ്കിൽ ഉപയോഗശൂന്യമാണ്. നമ്മൾ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യണം. കണക്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗശൂന്യമാണ്. ഭഗവാനുമായി ബന്ധിപ്പിടിക്കുമ്പോഴാണ് ആ പൂർണ്ണ ഘടകങ്ങളായി നമ്മൾ മാറുന്നത്. ഇപ്പൊ നമ്മൾ അതിന് ശ്രമിക്കുന്ന വ്യക്തികളാണ്. എന്നാൽ ഈ സമൂഹത്തുള്ള മറ്റ് നിരീശ്വരവാദപരമായിട്ട് ഈശ്വരനെ മനസ്സിലാക്കാതെ ജീവിക്കുന്നവരെല്ലാരും ഈ കൈ വേർപെട്ടിരിക്കുന്ന പോലെ വേർപെട്ടിരിക്കുകയാണ്. അതാണ് അവർക്ക് എല്ലാം കുറ്റം കാണുന്നതും ഒന്നിലും ഒരു സംതൃപ്തി ലഭിക്കാത്തതും. നമുക്ക് ആ പൂർണ്ണ ഘടകത്തിൽ എത്തണമെങ്കിൽ, നമ്മൾ പൂർണ്ണമാകണമെങ്കിൽ, അത് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ ഈ ശരീരമല്ല, ആത്മാവാണ്, ഞാൻ ഭഗവാന്റെ അംശമാണ്, ഞാൻ ഭഗവാന്റെ സേവകനാണ്, ഈ ഒരു അവബോധം നമുക്കുണ്ടാകണം. അപ്പോൾ ആ പൂർണ്ണത്തിലേക്ക് നമ്മൾ എത്തും.
ഇനി അവസാനത്തെ പാരഗ്രാഫിൽ പറയുന്നു, സാമൂഹികമോ രാഷ്ട്രീയമോ സാമുദായികമോ അന്തർദേശീയമോ ഗ്രഹാന്തരമോ ആകട്ടെ, ഈ ലോകത്തിലെ എല്ലാ സേവനങ്ങളും സമ്പൂർണ്ണതയുമായി പൊരുത്തപ്പെടുന്നത് വരെ അപൂർണമാണ്. അല്ലെ? മനുഷ്യ ജീവിതത്തിന്റെ പൂർണ്ണത സാക്ഷാത്കരിക്കാൻ കഴിയുന്നത് പൂർണ്ണ സത്തയുടെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ മാത്രമാണ്. അല്ലാതെ നമ്മളിപ്പോ യുണൈറ്റഡ് നേഷൻസ് വെച്ചു, പല രാഷ്ട്രീയം, വർഗീയം, സാമൂഹ്യം, അന്തർദേശീയമായിട്ട് ലോകത്തുള്ള പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. യുനെസ്കോ, UN, ഇങ്ങനെ ചിൽഡ്രൻസ്, കുട്ടികളുടെ കാര്യം നോക്കാനും അങ്ങനെ എന്തൊക്കെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. എപ്പോഴാണ് നമ്മൾ ആ പൂർണ്ണത എത്തുന്നത്? പൂർണ്ണ സത്തയുമായി ബന്ധപ്പെടുത്തി നമ്മൾ ചെയ്യുമ്പോഴാണ് പൂർണ്ണതയിലെത്തുന്നത്. ആ ലാസ്റ്റ് പാരഗ്രാഫ് വായിച്ചാൽ മനസ്സിലാവും. മനുഷ്യ ജന്മത്തിന്റെ പൂർണ്ണത സാക്ഷാത്കരിക്കാൻ കഴിയുന്നത് പൂർണ്ണ സത്തയുടെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ മാത്രം. അതായത് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടാൽ മാത്രമേ മനുഷ്യ ജന്മത്തിന് പൂർണ്ണത സാക്ഷാത്കരിക്കാൻ സാധിക്കൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ബാക്കി എന്തൊക്കെ ഓർഗനൈസേഷനും എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഭൗതികമായിട്ട് ചെയ്താലും അതെല്ലാം അപൂർണമായി തന്നെ നിൽക്കും. എല്ലാം പൂർണ്ണ സത്തയുമായി ബന്ധപ്പെടുത്തി ചെയ്തു കഴിഞ്ഞാൽ ചേർന്ന് നിൽക്കുന്ന അംശങ്ങളും സ്വയം പൂർണ്ണങ്ങളായി തീരുന്നു. ഈ പറയുന്ന വേൾഡ് ഓർഗനൈസേഷൻ എല്ലാം ഭഗവത് സേവനമാണ് പ്രൊമോട്ട് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ, ഈ ലോകത്തുള്ള ആൾക്കാരെല്ലാരും കൃഷ്ണാവബോധത്തിലായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു, അല്ലേ? അപ്പൊ പിന്നെ അവിടെ യുദ്ധം വരുന്നില്ല, വഴക്ക് വരുന്നില്ല. എല്ലാരും സംതൃപ്തിയോടെ ഭഗവാനെ സേവിച്ച് ഭഗവാന്റെ ധാമത്തില് പോകാൻ സാധിക്കും. അപ്പൊ ഇതാണ് ഈ ഒരു ധ്യാന മന്ത്രത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. ഈ ധ്യാന മന്ത്രത്തില് നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഓപ്പൺ ബുക്ക് അല്ല ക്ലോസ്ഡ് ബുക്ക് ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ല. ആദ്യത്തെ മന്ത്രത്തിനാണ് ക്വസ്റ്റ്യൻസ് ഉള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭഗവാൻ പൂർണ്ണനാണ്, ഭഗവാൻ സൃഷ്ടിക്കുന്നതും പൂർണ്ണമാണ്. ഭഗവാനിൽ നിന്ന് ഇത്രയും പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ പൂർണ്ണനായി തന്നെ നിൽക്കുന്നു. എന്തുകൊണ്ടാണ് നമുക്ക് അപൂർണത തോന്നുന്നത്? കാരണം നമ്മൾ ഭഗവാനുമായി ബന്ധപ്പെടുത്താത്തത് കൊണ്ടാണ്. നമ്മൾ ഭഗവാനുമായി ചേർന്ന് ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ, ആ പൂർണ്ണ സത്തയ്ക്ക് സേവനം ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ആ പൂർണ്ണത സാക്ഷാത്കരിക്കാൻ കഴിയൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ പൂർണ്ണത കിട്ടുകയില്ല. പിന്നെ ആദ്യത്തെ പാരഗ്രാഫില് ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ ഇതിന്റെ വ്യത്യാസം പറഞ്ഞു. ഭഗവാന് രൂപമുണ്ട് എന്ന് പറയുന്നു. പിന്നെ ഭഗവാന്റെ ശക്തികൾ പൂർണ്ണങ്ങളാണ്. ഭഗവാനിൽ നിന്ന് സൃഷ്ടിച്ച ഈ പ്രപഞ്ചമെല്ലാം പൂർണ്ണങ്ങളാണ്. പിന്നെ നമ്മൾ ഉദാഹരണം കണ്ടു, അല്ലെ? ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ഒരു ഹോസ്പിറ്റൽ പോലെയാണ്, അല്ലെങ്കിൽ ഒരു ജയില് പോലെയാണ് എന്ന് നമ്മൾ കണ്ടു. പിന്നെ പിന്നീട് ഈ ജീവജാലങ്ങൾ 84 ലക്ഷം ജീവജാലങ്ങളിൽ മനുഷ്യജന്മത്തിന്റെ പൂർണ്ണതയെ കുറിച്ച് പറഞ്ഞു. മനുഷ്യജന്മത്തിന് ശാശ്വതമായ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനുള്ള എല്ലാ അവസരങ്ങളും ഈ ജന്മത്തിന് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മളും പൂർണ്ണമായിട്ടാണ് ജനിച്ചിരിക്കുന്നത്. പിന്നീട് പറഞ്ഞു നാലാമത്തെ പാരഗ്രാഫില് നമ്മള് കൈ ശരീരത്തിൽ നിന്ന് വേർപെടുമ്പോ ആ കൈ കൊണ്ട് പ്രയോജനമില്ല. അതുപോലാണ് നമ്മൾ ആ ശരീരമായിട്ട് കോണ്ടാക്റ്റിൽ ഉള്ളപ്പോഴേ ഈ കൈക്ക് ഗുണമുള്ളൂ. അതുപോലെ നമ്മൾ ഈ ജീവാത്മാക്കളെല്ലാം ഭഗവാനുമായി ബന്ധം ചേരുമ്പോഴേ നമ്മൾ പൂർണ്ണതയിൽ എത്തുകയുള്ളൂ. ഹരേ കൃഷ്ണൻ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ സ്ലൈഡ് കാണുന്നുണ്ടോ മാതാജി? കണ്ടു. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് മന്ത്രം 1 തൊട്ട് 3 വരെയാണ് ഈ പാഠത്തിൽ വരുന്നത്. നമ്മൾ ഇന്ന് 1 മാത്രമേ നോക്കുന്നുള്ളൂ. അപ്പൊ മന്ത്രം 1 പറയുന്നത് എല്ലാം ഈശ്വരന്റേതാണ്, ഈ സർവചരാചരങ്ങളും ഉടമസ്ഥത ഭഗവാനാണ്, ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാന്. അതുകൊണ്ട് പിന്നീട് ഒരു കാര്യം കൂടെ പറയുന്നത്,
നമുക്ക് അർഹമായിട്ടുള്ളത് എന്താണോ അത് സ്വീകരിക്കുക, മറ്റുള്ളവന്റെ ആഗ്രഹിക്കരുത്. ഇതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ശ്ലോകം മന്ത്രം നോക്കാം. ഇവിടെ മന്ത്രം എന്നാണ് പറയുന്നത്, നമ്മൾ ശ്ലോകം എന്നല്ല. ഈശോപനിഷത്തിലെല്ലാം മന്ത്രങ്ങളാണ്. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീത മാഗ്രതാ കസ്യ സിദ്ധനം. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീത മാഗ്രതാ കസ്യ സിദ്ധനം. പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കിവെക്കപ്പെട്ട അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആഗ്രഹിക്കരുത്. അപ്പൊ ഈശ എന്ന വാക്കിന്റെ അർത്ഥം ഈശ്വരനാൽ. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എല്ലാത്തിന്റെയും നിയന്താവ്, കൺട്രോളർ എന്നാണ്. ആവാസ്യം നിയന്ത്രിക്കപ്പെടുന്ന, ഈശ്വരനാൽ ആവാസ്യം നിയന്ത്രിക്കപ്പെടുന്ന. ഈ ഇതം എന്ന് പറഞ്ഞാൽ ഈ സർവം, ഈ മുഴുവനും. യത്കിഞ്ച യാതൊരു ജഗത്യാം പ്രപഞ്ചത്തിലുള്ള ജഗത് ചരാചര വസ്തു. അപ്പോ ഈ പ്രപഞ്ചം ഫുള്ള് ഭഗവാന്റേതാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. എന്തൊക്കെയുണ്ടോ കാണുന്ന മൊത്തവും ഭഗവാന്റേതാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നു. ഈശ്വരനാൽ ആവാസ്യം നിയന്ത്രിക്കപ്പെടുന്ന. എല്ലാ ജീവനുള്ളതും നിർജീവവും, അതായത് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? ഈ പ്രപഞ്ചത്തിലുള്ള പരാപ്രകൃതി, അപരാപ്രകൃതി. ഇത് നമുക്ക് ഇതിന്റെ ഭാവാർത്ഥം നോക്കിയാൽ കാണാം. ആദ്യത്തെ പാരഗ്രാഫിൽ പറയുന്നത് ഭഗവാനെ ആ പൗരുഷേയ എന്നൊരു വാക്ക് പറയുന്നുണ്ട്. ആ പൗരുഷേയ, അതായത് ഭഗവാനെ അല്ല പറയുന്നത്, ഈ ജ്ഞാനം, വേദജ്ഞാനം ആ പൗരുഷേയ ആണെന്ന് പറയുന്നു. കാരണം ഈ വേദങ്ങള് നമ്മൾ മനുഷ്യരുണ്ടാക്കിയതല്ല, അത് ഭഗവാൻ നിർമ്മിച്ചതാണ് വേദം. വേദങ്ങളുടെ ഉറവിടം ഭഗവാനാണ്. വേദങ്ങൾ അറിയേണ്ടതും ഭഗവാനെയാണ്, അല്ലെ? വേദേശ സർവേ രഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിധേയച. അപ്പോ ഈ വേദശാസ്ത്രങ്ങള് പെർഫെക്റ്റ് നോളജ് ആണ്, അതിന് കുറ്റമറ്റതാണ് വേദശാസ്ത്രം. ആ വേദശാസ്ത്രം ഭഗവാൻ അരുളി ചെയ്തതായതുകൊണ്ട് അതിനെ അപൗരുഷേയ എന്നാണ് വിളിക്കുന്നത്. വൈദിക ജ്ഞാനം ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടതിനാൽ അതിന്റെ ഉറവിടം ആ പൗരുഷേയം അത്രേ. അതായത് വൈദിക ജ്ഞാനം ഒരു സാധാരണ വ്യക്തിയാൽ നൽകപ്പെട്ടതല്ല. സാധാരണ വ്യക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യർക്ക് എന്താണ് 4 ന്യൂനതകളുണ്ട്. അതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. തെറ്റുപറ്റുന്നു, മായയ്ക്ക് വശപ്പെടുന്നു, നമ്മൾ ചീറ്റിംഗ് പ്രൊപ്പൻസിറ്റി, പിന്നെ നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം അപൂർണതയാണ്. എന്നാൽ ഈ വേദജ്ഞാനം ഈ 4 ന്യൂനതകളുള്ള വ്യക്തിയിൽ നിന്ന് വന്നതല്ല, പൂർണ്ണനായിട്ടുള്ള ഭഗവാനിൽ നിന്നും പരമസത്യമായിട്ടുള്ള ആ ഈശ്വരനിൽ നിന്ന് വന്നതാണ്. അതുകൊണ്ട് തന്നെ വേദങ്ങളെല്ലാം ന്യൂനതയില്ലാത്തതാണ്, വേദങ്ങൾ പൂർണ്ണമാണ്. അതാണ് ആദ്യത്തെ പാരഗ്രാഫിൽ പറയുന്നത്. വേദവിജ്ഞാനം തുടക്കത്തിൽ ഭഗവാനാൽ ബ്രഹ്മദേവന്റെ ഹൃദയത്തിൽ നൽകപ്പെട്ടിരുന്നു. തേനെ ബ്രഹ്മഹൃദയ ആദികവേ. ആദ്യത്തെ ജീവസൃഷ്ടി എന്ന നിലയിൽ ബ്രഹ്മാവ് പ്രസ്തുത അറിവ് തന്റെ പുത്രന്മാർക്കും ശിഷ്യന്മാർക്കും പകർന്നു കൊടുത്തു. അങ്ങനെ നമുക്ക് ആ തലമുറകളായിട്ട് കിട്ടിയതാണ് ഈ വേദജ്ഞാനം. രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നു, ഈശ്വരൻ പരിപൂർണനാകയാൽ അഥവാ അന്യൂനനാകയാൽ, ന്യൂനത ഇല്ലാത്തവനായതിനാൽ, അതാണ് അന്യൂന്യനാകയാൽ അവിടുന്ന് അവിടുത്തെ നിയന്ത്രണത്തിൽ കീഴിലുള്ള ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വശംവദനാകാൻ സാധ്യമില്ല. അല്ലെ? ഭഗവാൻ സൃഷ്ടിച്ചതാണ് ഈ ഭൗതിക ലോകം. അപ്പൊ ഈ ഭൗതിക ലോകത്ത് നമ്മൾ താമസിക്കുമ്പോൾ ഇവിടെ ചില നിയമങ്ങളുണ്ട്, അല്ലെ? നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്ത് ചെയ്തുകൂടാ, എന്ത് ചെയ്താലാണ് നമുക്ക് അതിന്റെ പാപവും പുണ്യവും ഒക്കെ വരും. പക്ഷെ ഭഗവാനെ ഇതൊന്നും ബാധിക്കുകയില്ല. കാരണം ഇത് സൃഷ്ടിച്ചതും ഇതിനെ നിയന്ത്രിക്കുന്നതും എല്ലാം ഭഗവാനാണ്. ആ ഭഗവാൻ ഇവിടെ വന്നതുകൊണ്ട് ഭഗവാനെ അത് അലട്ടുന്നില്ല. അതിന് ഉദാഹരണം പറയുന്ന ഒരു ഭാഗവതത്തിൽ പറയുന്നതാണ്. ഒരു രാജാവ് ജയിലിൽ പോകുന്നു. രാജാവ് ജയിലിൽ പോയാൽ ജയിലിലെ നിയമങ്ങൾ രാജാവിനെ ബാധിക്കുവോ?
ഇല്ല, രാജാവ് അവിടെ ജയിൽ വിസിറ്റ് ചെയ്യാൻ പോയതാണ്. പക്ഷെ ജയിലിലുള്ള ജയിൽ പുള്ളികൾക്കും നിയമങ്ങളുണ്ട്, നിയമങ്ങൾ പാലിക്കണം. കൂടാതെ ഇവരെ നോക്കുന്ന ജയിലറായിട്ടുള്ളവർക്കും പോലീസുകാർക്കും നിയമങ്ങൾ പാലിക്കണം. പക്ഷെ ഒരു മിനിസ്റ്റർ അവിടെ പോവാണ് ആ ജയിലിൽ സന്ദർശിക്കുമ്പോൾ അവരെ ആ നിയമം ബാധിക്കുന്നില്ല. അതുപോലെ ഭഗവാൻ ഇത് സൃഷ്ടിച്ചതാണ്. ആ ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോൾ ഭഗവാനെ ഈ നിയമങ്ങളൊന്നും ബാധിക്കുന്നില്ല. എല്ലാം, ജീവനുള്ളതും ജീവനില്ലാത്തതും എല്ലാം സകലതിന്റെയും ഉടമസ്ഥാവകാശം ഭഗവാനുള്ളതാണ്. അപ്പൊ എന്തൊക്കെയാണ് സകലതെന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ലോകത്ത് രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്: പരാപ്രകൃതി, അപരാപ്രകൃതി. അപരാപ്രകൃതി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അധമം ആയിട്ടുള്ള ശക്തി അല്ലെങ്കിൽ ഭൗതിക ശക്തി. അതായത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പിന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം. ഇതെല്ലാം ഭഗവാന്റെ ഭൗതിക മൂലകങ്ങളാണ്. ഇതെല്ലാം ഭഗവാന്റെ ഭൗതിക ശക്തി അല്ലെ അധമ ശക്തിയിൽ വരുന്നതാണ്. അതിനെയാണ് അപരാപ്രകൃതി എന്ന് പറയുന്നത്. ഇത് ഒരു ചോദ്യമായിട്ട് ഈ ചാപ്റ്ററിൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ് പരാപ്രകൃതി, അപരാപ്രകൃതി? അപ്പൊ അപരാപ്രകൃതി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അധമ ശക്തിയാണ് അല്ലെങ്കിൽ ഭൗതിക ശക്തിയാണ്. ഇതിൽ വരുന്ന എന്തൊക്കെയാണ് ഭൗതിക മൂലകങ്ങളായിട്ടുള്ള ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം. ഇത്രയുമാണ് അപരാപ്രകൃതിയിൽ വരുന്നത്. ഇനി പരാപ്രകൃതി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഉത്കൃഷ്ടമായ ശക്തിയാണ്. ഉത്കൃഷ്ട ശക്തി എന്ന് പറയുമ്പോൾ ആര് വരും? ആത്മീയ ഊർജം ഉള്ള, ജീവനുള്ള, അതായത് ഈ ജീവമക്കളെല്ലാം, ജീവസത്തകളെല്ലാം ഭഗവാന്റെ പരാപ്രകൃതിയിൽ വരുന്നു. ഈ രണ്ടും, പരാപ്രകൃതിയും അപരാപ്രകൃതിയും, ഇത് രണ്ടും എവിടുന്നാ വന്നത്? ഇതെല്ലാം ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അപ്പൊ ഭഗവാനിൽ നിന്ന് വരാത്തതായിട്ട് ഒന്നും ഈ ലോകത്തില്ല, ഈ പ്രപഞ്ചത്തിലില്ല. അപ്പൊ എല്ലാത്തിന്റെ ഉടമസ്ഥൻ ആരാണ്? ഭഗവാനാണ്. ഇത് 16-ാമത്തെ പേജില് 3-ാമത്തെ പാരഗ്രാഫിൽ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പേജ് 16, 3-ാമത്തെ പാരഗ്രാഫ് പരാപ്രകൃതിയെയും അപരാപ്രകൃതിയെയും പറ്റി ചർച്ച ചെയ്യുന്നു. വേദവിജ്ഞാനത്തിന്റെ മഹത്വങ്ങൾ, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇത് അപ്പൊ ആ ഒരു ആണെന്ന് പറഞ്ഞു അല്ലെ. പിന്നീട് ഈശ്വരൻ എല്ലാത്തിന്റെ ഉടമസ്ഥനാണെന്ന് 3ഉം 4ഉം പാരഗ്രാഫ് പറയുന്നു. 5-ാമത്തെ പാരഗ്രാഫിൽ നമ്മളുടെ കോട്ട, അതായത് നമ്മൾ ഓരോരുത്തർക്കും നമുക്ക് അവകാശമുള്ളത് നമ്മൾ മനസ്സിലാക്കുക, അത് മാത്രം നമ്മൾ എടുക്കുക. ഭൂമിയിൽ മനുഷ്യന്റെ അവകാശ വിഹിതം മനസ്സിലാക്കുക, ഈശാവാസ്യ തത്വം അനുസരിച്ച് ജീവിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാവാർത്ഥത്തിൽ പറയുന്നത്. അപ്പൊ നമ്മള് 3ഉം 4ഉം കണ്ടു. ഇനി നോക്കാം, ഈശ്വരൻ എല്ലാത്തിന്റെ ഉടമസ്ഥനാണോ? പരാപ്രകൃതിയുടെയോ അപരാപ്രകൃതിയുടെയോ ഭാഗമല്ലാത്ത യാതൊന്നും പ്രപഞ്ചത്തിലില്ല. അപ്പൊ പിന്നെ എല്ലാത്തിന്റെ ഉടമസ്ഥൻ ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഇതെല്ലാം ഭഗവാന്റെ സ്വത്താണ്. എങ്ങനെ ഈശ്വരൻ എല്ലാത്തിന്റെ ഉടമയാകുന്നു? ഈ ലോകത്തിൽ നമ്മുടെ ഉടമസ്ഥാവകാശം താൽക്കാലികമാണ്, അതിനാൽ മിഥ്യയാണ്. നമ്മൾ വിചാരിക്കും ഇത് എന്റെ വീട്, ഇത് എന്റെ സ്ഥലം, ഇത് എന്റെ കാറ്, ഇത് എന്റേതെന്നുള്ള ചിന്തയാണ്. അപ്പൊ അതിന് ഉദാഹരണമായിട്ട് പറയുകയാണ്, ഒരു രാജാവുണ്ട്, ആ രാജാവിന്റെ കീഴിലാണ് ബാക്കി പ്രജകൾ. അപ്പോ ആദ്യത്തെ ആ സ്ഥലത്തിന്റെ എല്ലാ ഉടമസ്ഥൻ രാജാവാണ്. രാജാവ് കഴിഞ്ഞിട്ടേ പ്രജകൾക്കുള്ളൂ. അപ്പം ഇതെല്ലാം ഭഗവാന്റെയാണ്. നമ്മൾ താൽക്കാലികമായിട്ട് നമ്മളൊരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന പോലെയാണ്. ശരിക്കുമുള്ള ഉടമസ്ഥൻ വേറെയാണ്, പക്ഷെ കുറച്ചു കാലത്തേക്ക് ഈ വീട്ടിൽ ഞാൻ വാടകയ്ക്ക് താമസിക്കും. അപ്പൊ നമ്മൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞാലും, ഇവിടെ പറയുന്നു, മരപ്പണിക്കാരൻ ഒരു മേശ ഉണ്ടാക്കുന്ന പോലെ നമ്മൾ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ആ മരപ്പണിക്കാരൻ മേശ ഉണ്ടാക്കുന്നെന്ന് പറഞ്ഞ് ആ മേശ ആ മരപ്പണിക്കാരന്റെ ആണോ? അല്ല. നമ്മൾ ഈ വീടുണ്ടാക്കി, അതുകൊണ്ട് ഇത് എന്റെ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ വീടുണ്ടാക്കാനുള്ള എല്ലാ സാമഗ്രികളും തന്നതാരാണ്? ഭഗവാനാണ്. ഈ സിമന്റും മണലും കട്ടയും എല്ലാം ഭഗവാൻ തന്ന സൃഷ്ടിയിൽ നിന്നുണ്ടാക്കിയതല്ലേ. അത് വെച്ച് നമ്മൾ ഈ വീടുണ്ടാക്കുമ്പോൾ ഈ വീട് എന്റെയാണ്, എനിക്ക് ആസ്വദിക്കാനുള്ളതാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നത് മിഥ്യാധാരമാണ്, മിഥ്യയാണ്. നമ്മളൊരു വാടക വീട്ടിൽ താമസിക്കുന്ന പോലെ ഈ വീട് ഭഗവാന്റേതാണ്. ഭഗവാൻ തന്ന സാമഗ്രികൾ കൊണ്ടാണ് ഞാൻ ഈ വീട് നിർമ്മിച്ചത്. ഇത് താൽക്കാലികമായിട്ട് എനിക്ക് വസിക്കാനായിട്ട് ഞാനിവിടെ നിൽക്കുന്നു, പക്ഷെ ഇതിന്റെ ഉടമസ്ഥൻ ഭഗവാനാണ്. ഈ അവബോധത്തിൽ വേണം നമ്മൾ എല്ലാ വസ്തുക്കളും കാണാൻ. വാടകക്കാരനും ഭൂ ഉടമയും. അപ്പൊ ഇത് പല ഉദാഹരണം പറഞ്ഞതാ, ഇത് എങ്ങനെ നമ്മളുടേതല്ല എന്ന് മനസ്സിലാക്കാമെന്ന്.
പ്രകൃതിയിൽ ഒരാളുടെ ആനുപാതികമായ പങ്ക് മനസ്സിലാക്കുക. ഉദാഹരണം, പ്രകൃതിയിലെ വിവിധ മൃഗങ്ങൾ അവയുടെ വിഹിതത്തെക്കാൾ കൂടുതൽ എടുക്കില്ല, അല്ലെ? ഈ മൃഗങ്ങളൊന്നും പ്രകൃതിക്ക് വിരുദ്ധമായിട്ടൊന്നും ചെയ്യില്ല. അവർക്ക് ആവശ്യമുള്ളത് ഭക്ഷിച്ചിട്ട് പോകും. ഉദാഹരണത്തിന്, ഒരു പശു പുല്ല്, വൈക്കോൽ എന്നിവ കഴിക്കുകയും പാല് നൽകുകയും ചെയ്യുന്നു. ആ പശു തരുന്ന പാല് പശു തന്നെ കുടിക്കുവോ? ഇല്ല. പശു തനിയെ പാൽ കുടിക്കുന്നില്ല. അപ്പൊ പശുവിന് എന്താണ് കഴിക്കാനുള്ളത്? അതിന് പുല്ലും വൈക്കോലും ആണ് പശുവിന് ഉള്ള ഫുഡ്. അത് മാത്രമേ കഴിക്കൂ. ഈ പാല് ഞാൻ ഉൽപ്പാദിച്ചതാണ് പാല്, അതുകൊണ്ട് ഇത് എനിക്ക് വേണമെന്ന് പശു ചിന്തിക്കുന്നില്ല. പാല് അതിന്റെ കിടാവിനും കൊടുക്കുന്നു, ബാക്കി മനുഷ്യർക്കും വേണ്ടി എടുക്കുന്നു. പശുവിന് പുല്ലും വൈക്കോലും മതി. അപ്പം ഏത് മൃഗത്തിനെ എടുത്താൽ, ഇപ്പൊ വന്യമൃഗങ്ങളെ എടുത്താൽ തന്നെ ആ വന്യമൃഗം മറ്റൊരു മൃഗത്തിനെ കൊന്നു തിന്നുന്നത് എന്താണ്? അതിനെ വിശക്കുമ്പോൾ മാത്രമേ കൊന്നു തിന്നൂ. ചുമ്മാതെ അതിനെ നേരത്തെ കൊന്ന് എല്ലാം കൂട്ടി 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 വെക്കില്ല. അതിനപ്പം വിശക്കുന്നു, അത് തിന്നുന്നു. കാരണം ഈ ഒരു ഭൗതിക ലോകത്ത് ജീവസ്യ ജീവനം, ഒരു ജീവജാലം മറ്റൊരു ജീവജാലത്തിൽ കൂടാണ് ഭക്ഷണം ലഭിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഭക്ഷണം ലഭിക്കുന്നത് എങ്ങനെയാണ്? നമ്മള് വെജിറ്റേറിയൻ എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു ജീവജാലത്തിൽ കൂടെ നമുക്ക് ലഭിക്കുകയാണ്. അത് ആ സസ്യങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്നു. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്തത്, ഭൂമിയിൽ മനുഷ്യന്റെ ഉടമസ്ഥതയെ അടിസ്ഥാനമാക്കിയുള്ള വിഹിതം, കമ്മ്യൂണിസത്തെ കുറിച്ച് ഇവിടെ പറയുന്നു. കൃത്രിമ ഭൗതിക സമത്വം അടിച്ചേൽപ്പിക്കുന്നു. കഴിവുള്ളവർക്ക് പ്രതിഫലം ലഭിക്കില്ല. ആളുകൾ അലസരായി തീരുന്നു. ഭൂരിഭാഗം ജനങ്ങളും ക്ഷാമത്തിലാണ് ജീവിക്കുന്നത്. അതിനാൽ അസംതൃപ്തരായി തുടരുന്നു. മുതലാളിത്തം സ്ഥാനവും അധികാരവും നിർണയിക്കാൻ സമ്പത്തിനെ അനുവദിക്കുന്നു. സമ്പന്നർ ദരിദ്രരെ ചൂഷണം ചെയ്യുന്നു. കടുത്ത മത്സരവും അരക്ഷിതാവസ്ഥയും. എല്ലാവരും പണത്തോട് അത്യാഗ്രഹികളാണ്. അതിനാൽ എല്ലാവരും അസംതൃപ്തരാണ്. വർണ്ണാശ്രമം എല്ലാ ആളുകളുടെയും സമ്പൂർണ്ണ ആത്മീയ സമത്വം അവരുടെ ഭൗതിക വൈവിധ്യത്തിന് സമന്വയിപ്പിക്കുന്നു. ഓരോരുത്തരും അവരുടെ സ്വഭാവത്തിനനുസരിച്ച് ഏർപ്പെടുന്നു, ഗുണവും കർമ്മവും അനുസരിച്ച്. അപ്പൊ ഈ കമ്മ്യൂണിസം വന്നാലും മുതലാളിത്തം വന്നാലും എല്ലാം നമുക്ക് അവസാനം അസംതൃപ്തിയായിരിക്കും വരിക. കമ്മ്യൂണിസം വന്നാലും അതൊരു കമ്മ്യൂണിസത്തിൽ പറയുന്ന എന്താണ്? എല്ലാം ഈ ഒരു ഭരണകൂടത്തിന്റെ ആണ്, അതുകൊണ്ട് ഭരണകൂടത്തിന് തരണം. അപ്പൊ പ്രഭുപാദർ പറയുന്നു, നമ്മൾ ഫോളോ ചെയ്യുന്നത് ഭാഗവത കമ്മ്യൂണിസമാണ്. അങ്ങനെ ഒരു വാക്ക് പ്രഭുപാദർ പറയുന്നുണ്ട്. അപ്പൊ എന്താണ് ഭാഗവത കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ? ഭാഗവത കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം ഭരണകൂടത്തിന്റെയാണ്, അതുകൊണ്ട് ഭരണകൂടത്തിന് കൊടുക്കണം എന്ന് പറയുന്ന പോലെ നമ്മൾ എന്ത് പറയും? എല്ലാം ആരുടെയാന്ന് പറയും? കുടുംബകം. വസുദൈവൈക കുടുംബകം, എല്ലാം ഭഗവാന്റേതാണ്. അതിനാൽ ഇതെല്ലാം ഭഗവാന് കൊടുക്കണം എന്ന് പറയും. അതാണ് ശരിക്കുള്ള കമ്മ്യൂണിസം. ഒന്നും എന്റേതല്ല, ഭഗവാന്റേതായതുകൊണ്ട് ഇത് ഭഗവാന് ഞാൻ കൊടുക്കുന്നു എന്നുള്ള ആ അവബോധത്തിൽ വരണം. അതാണ് ഭാഗവത കമ്മ്യൂണിസം. വർണ്ണാശ്രമത്തിലൂടെ നമ്മൾ പോവുകയാണെങ്കിലും നമുക്ക് സമാധാനമായിട്ട് പോകാം. കാരണം വർണ്ണാശ്രമം ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ, ഗുണവും കർമ്മവും അനുസരിച്ച് ഭഗവാൻ ആണ് ഈ വർണ്ണാശ്രമം കൊണ്ടുവന്നത്. വർണ്ണാശ്രമം മനുഷ്യർ ഫോളോ ചെയ്താൽ അവർക്ക് സംതൃപ്തിയായിട്ട് മുന്നോട്ട് പോകാം. പക്ഷേ ഈ മുതലാളിത്തവും കമ്മ്യൂണിസവും ഒക്കെ കൊണ്ടുവരുമ്പോൾ ആളുകൾക്കൊന്നും അസംതൃപ്തിയാണ്. ആർക്കും തൃപ്തിയോടെ ജീവിക്കാൻ കഴിയില്ല. അതാണ് പ്രഭുപാദരിവിടെ പറയുന്നത്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഭാഗവത കമ്മ്യൂണിസം. കമ്മ്യൂണിസ്റ്റുകാരെന്ന നിലയിൽ എല്ലാം ഭരണകൂടത്തിൻ്റെതാണ് എന്ന് അവർ പറയുന്നു. എല്ലാം ദൈവത്തിൻ്റെതാണെന്ന് ഞങ്ങൾ പറയുന്നു. ഒന്നും ആരുടേതുമാണെന്ന് ഞങ്ങൾ ഒരിക്കലും പറയില്ല. അല്ല, ഇതാണ് ഭാഗവത കമ്മ്യൂണിസം. അതിനാൽ എല്ലാം ഭഗവാന്റേതാണ്. ഒരു മനുഷ്യൻ വേദസാഹിത്യത്തിലെ നിർദ്ദേശങ്ങൾ അവഗണിക്കുകയാണെങ്കിൽ അവന്റെ ജീവിതം വളരെ അപകടകരമായി തീരുന്നു. അതിനാൽ ഒരു മനുഷ്യൻ പരമോന്നത ഭഗവാന്റെ അധികാരം തിരിച്ചറിയുകയും അവന്റെ ഭക്തനാവുകയും വേണം. അവൻ ഭഗവാന്റെ സേവനത്തിനായി എല്ലാം അർപ്പിക്കുകയും അവിടത്തേക്ക് അർപ്പിക്കുന്ന ഭക്ഷണത്തിന്റെ പ്രസാദം മാത്രം കഴിക്കുകയും വേണം. തന്റെ കടമ ശരിയായി നിർവഹിക്കാൻ ഇത് അവനെ പ്രാപ്തനാക്കും. ഭഗവത്ഗീതയില് ഭഗവാൻ പറയുന്നു, ശുദ്ധ ഭക്തന്റെ കയ്യിൽ നിന്ന് സസ്യാഹാരം സ്വീകരിക്കുന്നവന് ഭഗവാൻ നേരിട്ട് പറയുന്നു സസ്യാഹാരം സ്വീകരിക്കുന്നതെന്ന്, അല്ലെ? 9.26 ഏതാണ്? 9.26. ഹരേ കൃഷ്ണ.
ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞിട്ട് ശുദ്ധഭക്തന്റെ കയ്യിൽ നിന്ന് ഭഗവാൻ ഇത് വാങ്ങിക്കുന്നു അല്ലേ? ഏതിലാണ് പറയുന്നത്? ഫേമസ് ആയിട്ടുള്ള ശ്ലോകമാണ്. അതിനാൽ ഒരു മനുഷ്യൻ കർശനമായ പത്രം പുച്ഛം ഏതാ മാതാജി? പത്രം പുച്ഛം ഫലം തോയം. ആ, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയശതി. അപ്പോ ഭഗവാൻ പറയുന്നേ അശ്നാനി, ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അശ്നാനി പ്രേതാത്മന. അപ്പോ ഭഗവാൻ അതാ പറയുന്ന, കയ്യിൽ നിന്ന് ശുദ്ധഭക്തന്റെ കയ്യിൽ നിന്ന് സസ്യാഹാരം സ്വീകരിക്കുന്നു എന്ന് ഭഗവാൻ നേരിട്ട് പറഞ്ഞു. അതിനാൽ ഒരു മനുഷ്യൻ കർശനമായ സസ്യാഹാരിയായി തീരുക മാത്രമല്ല, ഭഗവാന്റെ ഭക്തനാവുകയും ഭഗവാന് തന്റെ എല്ലാ ഭക്ഷണവും അർപ്പിക്കുകയും തുടർന്ന് അത്തരം പ്രസാദം അല്ലെങ്കിൽ ദൈവത്തിന്റെ കാരുണ്യം പങ്കെടുക്കുകയും വേണം. അതുകൊണ്ട് നാം ഒന്നും അവഗണിക്കരുത്. കൃഷ്ണന്റെ സ്വത്ത്, കൃഷ്ണന്റെ ജീവജാലങ്ങൾ, കൃഷ്ണന്റെ വീട്, കൃഷ്ണന്റെ ദേവാലയം, കൃഷ്ണന്റെ ബിസിനസ് എന്നിവ പരിപാലിക്കാൻ നാം അശ്രദ്ധരാകരുത്. എല്ലാം കൃഷ്ണന്റേതാണ്. ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ച ജഗത്യാ ജഗത്. നമ്മൾ ഇങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ അതാണ് തികഞ്ഞ കൃഷ്ണാവബോധം. തേന തെക്തേന ഭുഞ്ചീത. അടുത്ത പറയുന്ന എന്താണ്? നമ്മൾ നമ്മളുടെ വിഹിതം മാത്രം സ്വീകരിക്കണം. അതാണ് അവനാൽ നിശ്ചിത വിഹിതം നിങ്ങൾ സ്വീകരിക്കണം. അതിനാൽ ഒരാൾ തനിക്ക് ആവശ്യമായ കാര്യങ്ങൾ മാത്രമേ സ്വീകരിക്കാവൂ. അവ അവന്റെ വിഹിതമാക്കി നീക്കി വെച്ചിരിക്കുക. ഈശാവാസ്യ തത്വം. ജീവിതത്തിലെ താഴെ തട്ടിൽ ഒരാൾക്ക് ഭക്തി സേവന പ്രവർത്തനങ്ങൾ ഉടനടി സ്വീകരിക്കാൻ കഴിയില്ല. വേദസാഹിത്യം. പരമാത്മാവിന്റെ അധികാരം ക്രമേണ സാക്ഷാത്കരിക്കാൻ കഴിയുന്ന വിധത്തിൽ ഒരു മനുഷ്യന്റെ പ്രവർത്തന ഊർജത്തെ നിയന്ത്രിക്കാൻ കഴിയും. ഒരു കുടുംബനാഥനോ പരോപകാരവാദിയോ സോഷ്യലിസ്റ്റോ കമ്മ്യൂണിസ്റ്റോ ദേശീയവാദിയോ മനുഷ്യസ്നേഹിയോ ആയി തീരുന്നതിൽ ഒരു കുഴപ്പവുമില്ല. ദൈവകേന്ദ്രീകൃത സങ്കല്പമായ ഏവാസ്യവുമായി ബന്ധപ്പെട്ട് ഒരാൾ തന്റെ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നുവെങ്കിൽ, ഇത് മന്ത്രം 2ന്റെ ഭാവാർത്ഥത്തിലാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പം സ്ലൈഡിൽ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇവിടെ പറയുന്നത്, ആദ്യം പറഞ്ഞത് എന്താണ്? എല്ലാം ഭഗവാന്റേതാണ് എന്ന് നമുക്ക് മനസ്സിലായി. ഭഗവാന്റേതാന്ന് പറഞ്ഞാൽ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ രണ്ട് ശക്തിയാണുള്ളത്: പരാപ്രകൃതി, അപരാപ്രകൃതി. അപരാപ്രകൃതി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അധമ ശക്തി, ഭൗതിക ശക്തി. അതാണ് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം. പിന്നെ പരാപ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവസത്തകൾ. പിന്നീട് പറയുന്നു, ഇതെല്ലാത്തിന്റെ ഉടമസ്ഥൻ ഭഗവാനാണ്. ഭഗവാനെ കുറിച്ച് 17ാമത്തെ പേജില് ആദ്യത്തെ പാരഗ്രാഫില് ഈശ്വരൻ, ഭഗവാൻ എന്ന് പറഞ്ഞാൽ 6 ഐശ്വര്യങ്ങൾ മൊത്തത്തിനുള്ള പൂർണ്ണത നേടിയ വ്യക്തിയാണ്. അപ്പോ ഒരു അഗ്നി ചൂടിന്റെയും പ്രകാശത്തിന്റെയും രൂപത്തിൽ ഊർജത്തെ വിതരണം ചെയ്യുന്ന പോലെ ഈശ്വരൻ അവിടുത്തെ ശക്തികളെ വ്യത്യസ്ത രീതിയിൽ പ്രകടിപ്പിക്കുന്നു എന്നും പറയുന്നു. അപ്പൊ അവിടെ ഭഗവാന്റെ ഉടമസ്ഥതയെ നമ്മൾ മനസ്സിലാക്കി തരികയാണ് ആ 2 പാരഗ്രാഫില്. പിന്നീട് 17ാമത്തെ പേജില് 2ാമത്തെ പാരഗ്രാഫിലാണ് ഈശ്വരൻ അല്ലാതെ മറ്റൊരാളും ഒരു വസ്തുവിന്റെയും ഉടമസ്ഥനല്ല എന്നറിയാനുള്ള ബുദ്ധിശക്തി ഒരുവൻ ഉണ്ടാകണം. ഒരുവൻ തനിക്കായി ഈശ്വരൻ നീക്കിവെച്ച സ്വന്തം വിഹിതം മാത്രമേ സ്വീകരിക്കാവൂ. അതിന് ഉദാഹരണമാണ് നമ്മൾ പശുവിന്റെയും പശു പാല് നൽകുന്ന കാര്യം പറഞ്ഞു. പശു പുല്ലും ധാന്യവും മാത്രമേ കഴിക്കൂ. അത് പാൽ ഉൽപ്പാദിച്ചിട്ട് സ്വന്തമായിട്ട് പാല് കുടിക്കുന്നില്ല. അത് മാനവ സമൂഹത്തിന് ഭക്ഷണമായിട്ട് തരികയാണ്. അപ്പം ഈശ്വരൻ അങ്ങനെയാണ് എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. നമുക്ക് എന്താണോ ഭഗവാൻ മാറ്റി വെച്ച് തന്നിട്ടുള്ളത് അതിൽ നമ്മൾ സംതൃപ്തരായി കഴിയണം. നമ്മളുടെ ഈ ആർത്തി കാരണമാണ് നമുക്ക് ഈ ലോകത്ത് സമാധാനം ഇല്ലാത്തതിന്റെ മെയിൻ കാരണം എന്താണ്? നമ്മളുടെ ആർത്തിയാണ്. എത്ര കിട്ടിയാലും മതിയാവില്ല. നമുക്ക് മാറ്റി വെച്ചിട്ടുള്ളത് സ്വീകരിക്കാതെ മറ്റുള്ളത് സ്വീകരിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം. പിന്നീട് 17ാമത്തെ പേജില് 3ാമത്തെ പാരഗ്രാഫില് പറയുന്നുണ്ട്, ഒരു വീട് വെക്കുമ്പോ വീട്ടിൽ എന്തൊക്കെ വേണം? സിമന്റ് വേണം, മണ്ണ് വേണം, മരം, ഇരുമ്പ്, ഇതെല്ലാം വസ്തുക്കളും വേണം. ഇതെല്ലാം ചേർത്താണ് വീട് വെക്കുന്നത്. എന്നാൽ ഈ പദാർത്ഥങ്ങളെല്ലാം നമ്മൾ നിർമ്മിച്ചതാണോ? അല്ല. ഇതെല്ലാം ഭഗവാൻ നിർമ്മിക്കാനുള്ള വസ്തുക്കളെല്ലാം നമുക്ക് ഈ പ്രപഞ്ചത്തിൽ തന്നിട്ടുണ്ട്. നമ്മളുടെ സ്വന്തം പരിശ്രമത്തോടെ നമുക്ക് മരവോ മണ്ണോ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ചിലർ പറയും, മരം ഞാൻ ഉണ്ടാക്കിയല്ലോ, ഞാൻ വെള്ളം ഒഴിച്ച് വിത്തിട്ടല്ലേ മരം വളർത്തിയതെന്ന് പറയും.
പക്ഷെ ഒരു മരം വളരണമെങ്കിൽ അതിന് മണ്ണ് വേണം, വെള്ളം വേണം, പിന്നെന്ത് വേണം? സൂര്യപ്രകാശം വേണം. ഈ സൂര്യനെ നമ്മൾ നിർമ്മിച്ചതാണോ? ഈ മണ്ണ് നമ്മൾ നിർമ്മിച്ചതാണോ? ഈ വെള്ളം നമ്മൾ ഹൈഡ്രജനും ഓക്സിജനും കൂടെ ചേർത്ത് നിർമ്മിച്ചതാണോ? അല്ല. അപ്പം അതിന്റെ എല്ലാം ഉറവിടം എവിടുന്നാന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് ഈ ഉള്ള സാധനത്തിനെ ആവശ്യമുള്ള രൂപത്തിൽ മാത്രമാക്കാനേ പറ്റൂ. എന്നാൽ ഇതിന്റെ എല്ലാം ഉടമസ്ഥാവകാശം ഭഗവാന്റേതാന്ന് പറഞ്ഞു. പിന്നീട് അടുത്ത 17-ാം അധ്യായത്തിലെ അവസാനത്തെ പാരഗ്രാഫിലാണ് ഈ കമ്മ്യൂണിസ്റ്റ്, ക്യാപിറ്റലിസ്റ്റ് ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നത്. ഇതുകൊണ്ടൊന്നും നമുക്ക് ഒരു സംതൃപ്തിയും ലഭിക്കുകയില്ല. ഭാഗവത കമ്മ്യൂണിസം അതാണ് എല്ലാം ഭഗവാന്റേതാണെന്നുള്ള വസ്തുതയിലേക്ക് പോയാൽ മാത്രമേ നമുക്ക് സമാധാനം ലഭിക്കൂ. പിന്നീട് 18-ാമത്തെ പേജില് അവസാനത്തെ പാരഗ്രാഫിൽ പറയുന്നു. അതൊന്ന് ആരെങ്കിലും വായിക്കാമോ? 18-ാമത്തെ പേജില് പട്ടികളെയും പൂച്ചകളെയും പോലെ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചു. പട്ടികളെയും പൂച്ചകളെയും പോലെ മനുഷ്യവർഗം കലഹിക്കുവാൻ വേണ്ടിയുള്ളതല്ല. മനുഷ്യജന്മത്തിന്റെ പ്രാധാന്യവും ലക്ഷ്യവും മനസ്സിലാക്കി പ്രവർത്തിക്കുവാനുള്ള ബുദ്ധി അവനുണ്ടാകണം. വൈദിക സാഹിത്യം മനുഷ്യർക്ക് വേണ്ടിയുള്ളതത്രേ, അല്ലാതെ നായകൾക്കും പൂച്ചകൾക്കും വേണ്ടിയുള്ളതല്ല. പൂച്ചകൾക്കും പട്ടികൾക്കും പാപസ്പർശമേൽക്കാതെ തന്നെ സ്വന്തം ഭക്ഷണത്തിന് വേണ്ടി ഇതര ജീവികളെ കൊല്ലാവുന്നതാണ്. പക്ഷേ തന്റെ അനിയന്ത്രിതമായ രസനയുടെ സംതൃപ്തിക്ക് വേണ്ടി മനുഷ്യൻ ഒരു ജീവിയെയും കൊല്ലുകയാണെങ്കിൽ പ്രകൃതി നിയമം ലംഘിക്കുന്നതിന് അവൻ ഉത്തരവാദിയാകും. തൽഫലമായി അവൻ ശിക്ഷിക്കപ്പെടും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ നമ്മളുടെ നാവിന്റെ തൃപ്തിക്ക് വേണ്ടി മറ്റു ജീവജാലങ്ങളെ കൊന്നു തിന്നാൻ പാടില്ല. ചെയ്താൽ അതിന്റെ പ്രതിഫലം നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും എന്നാണ് പറയുന്നത്. ഒരു മനുഷ്യന് കഴിക്കാൻ വേണ്ടുന്നതെല്ലാം ഭഗവാൻ ഇവിടെ അവരവർക്ക് കഴിക്കാനുള്ളത് മാത്രമേ മൃഗങ്ങൾ കഴിക്കൂ. പക്ഷെ നമ്മള് മനുഷ്യരാണ് അതിനപ്പുറമായിട്ട് ഓരോന്നും കഴിക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയുന്നു. പിന്നെ പറയുന്നത് അടുത്ത പാരഗ്രാഫില് മൃഗങ്ങളും പക്ഷികൾ, ഇഴജന്തുക്കൾ ഇവയൊന്നും പ്രകൃതി നിയമങ്ങൾ കർശനമായി പാലിക്കുകയാണ്. അവയൊന്നും പ്രകൃതിക്ക് വിരുദ്ധമായിട്ട് ചെയ്യുന്നില്ല. മനുഷ്യരാണ് ഇതൊക്കെ ദുരുപയോഗം ചെയ്യുന്നത്. പിന്നെ പറയുന്നു സസ്യബുക്കുകളായെന്ന് പറഞ്ഞ് നമ്മള് ആയതുകൊണ്ട് മാത്രം പ്രകൃതി നിയമങ്ങളെ ഭുഞ്ചിക്കുന്നത് ഒഴിവാക്കാമെന്ന് കരുതരുത്. തെറ്റായ ധാരണയാണ്. നമ്മൾ സസ്യങ്ങളെ കഴിക്കുന്നതും പാപമാണല്ലേ? 3-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. നമ്മള് ഭഗവാനെ അർപ്പിക്കാതെ എന്ത് കഴിച്ചാലും ഈ ഞാൻ സസ്യബുക്കാണെന്ന് പറഞ്ഞ് സസ്യത്തെ കഴിച്ചാലും അത് പാപമാണ്. അപ്പൊ ഭഗവാന് സമർപ്പിച്ചു വേണം നമ്മളത് കഴിക്കാൻ. പ്രസാദമായിട്ട് നമ്മൾ കഴിക്കണം. അപ്പോൾ നമുക്കിത് ഇത്രയും കാര്യങ്ങളാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. പിന്നെ നമ്മളെ പത്രം പുഷ്പം ഫലം തോയം അതേക്കുറിച്ചാണ് അവസാനം 20-ാമത്തെ പേജില് പത്രം പുഷ്പം ഫലം തോയം പറയുന്നില്ലേ? 9.26-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ പോലെ ഭഗവാന് നിവേദിച്ച് വേണം കഴിക്കാൻ. അതേക്കുറിച്ച് പറയുന്നു. പിന്നെ ഒരു പ്രാക്ടിക്കലായിട്ട് നോക്കാനായിട്ട് നമ്മൾ കഴിക്കുന്നത് നിയന്ത്രിക്കുന്നത് എങ്ങനെ? നമുക്ക് ആവശ്യമുള്ള എല്ലാം എന്താണ് നമ്മൾ പഠിച്ചത്? അവനവന് ഉള്ള കോട്ട അവനവന് അർഹിക്കുന്നത് മാത്രം സ്വീകരിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഭക്ഷണത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. നമുക്ക് അർഹിക്കുന്ന ഭക്ഷണം കഴിക്കുക. അതായത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് സസ്യാഹാരി കഴിക്കണം. പിന്നെ 4 യമനിയമങ്ങളിൽ നമ്മൾ ഉള്ളി വെളുത്തുള്ളി കഴിക്കില്ല. ഭഗവാന് സമർപ്പിച്ച് കഴിക്കുന്നത് ആധികാരികമായിട്ട് നമ്മൾ സ്രോതസ്സിൽ നിന്ന് മനസ്സിലാക്കി. ഇനി നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ അതെങ്ങനെ അർഹിക്കുന്നത് മാത്രം സ്വീകരിക്കേണ്ടത്? ഒന്നാമത്തെ കാര്യം, നമ്മൾ സെലക്ട് ചെയ്യുന്ന ജോലി ഒരിക്കലും ഈ 4 യമനിയമങ്ങൾക്ക് എതിരായിട്ടുള്ള ജോലി ചെയ്യാൻ പാടില്ല. അതായത് ചിലര് ബിവറേജസിൽ ജോലി ചെയ്യുന്നത് അല്ലെ, പിന്നെ അറവുശാലയിൽ ജോലി ചെയ്യുന്നത് അത് ഒഴിവാക്കുക. കാരണം അത് ചെയ്യുന്തോറും അത് നമ്മൾ പാപത്തെയാണ് വലിച്ചു കൂട്ടുന്നത്. അങ്ങനെയുള്ള ജോലി ഒഴിവാക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്ന ജോലിക്ക് അർഹമായിട്ടുള്ള കള്ളത്തരത്തിൽ കൂടെ സമ്പാദിക്കാതിരിക്കുക. അതാണ് നമ്മൾ അർഹിക്കുന്നത് മാത്രം എന്ന് പറയുന്നത്. പിന്നെ നമ്മളൊരു വീട്ടിൽ താമസിക്കുമ്പോൾ ആ വീട്ടിൽ ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ചിലരുണ്ടല്ലോ ധൂർത്ത് ആവശ്യത്തിൽ കൂടുതൽ സമ്പാദിക്കുക. ഒരു കാർ ഉണ്ടെങ്കിലും ഒരു 4-5 കാറ് വാങ്ങിച്ചിടുക. ഈ വീട് പോരാ, കുറച്ചുകൂടെ വലുതാക്കണം, ബംഗ്ലാവ് പോലെ ആക്കുക. അത് നമുക്ക് ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് ചിന്തിച്ച് നമ്മൾ ചെയ്യുക. അതോ അതിന്റെ ഗ്രീഡാണോ എന്ന് മനസ്സിലാക്കി ചെയ്യും.
ആ, അങ്ങനെ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളെ ഉറക്കത്തിൽ തന്നെ ആവശ്യത്തിന് ഉറങ്ങുക, ആവശ്യത്തിൽ കൂടുതൽ ഉറങ്ങുന്നതും നമ്മളുടെ സാധനയെ ബാധിക്കുന്നതാണ്. അപ്പോൾ ഉറക്കം, നമ്മളുടെ ജോലി, ഇങ്ങനെ ഇങ്ങനെ കൊച്ചു കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എല്ലാം നമ്മൾ ആവശ്യത്തിനാണോ ആവശ്യത്തിനല്ലേ നമ്മൾ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയമുണ്ടോ? ഒന്നാമത്തെ മന്ത്രം, ഇത് രണ്ടും ചെറിയ മന്ത്രങ്ങളാണ്. ഹരീഷ് മാതാജി രണ്ടും ബൈ ഹാർട്ടാണ് നമുക്ക് പരീക്ഷയ്ക്ക് ശ്ലോകം തോന്നുന്നു ഒന്നുണ്ട്. പക്ഷേ എനിക്കത് കറക്റ്റ് ആദ്യത്തെ എന്തായാലും ആദ്യത്തെ രണ്ടെണ്ണയോ രണ്ടോ മൂന്നോ അത്രേ ഉള്ളൂ. അതോ കൂടുതലുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. അത് ഞാൻ ചോദിച്ചിട്ട് പറയാൻ ഉദ്ദേശിച്ചു. മാതാജി എല്ലാവരും അറ്റൻഡൻസ് കിട്ടുമെന്ന് ചോദിക്കണം. മാതാജി ആണോ നോക്കുന്നത്? ആ മാതാജിയുടെ നെറ്റ് പോയിത്രേ. ഓക്കെ ഓക്കെ. മാതാജിക്ക് നോക്കിയാൽ അറിയാൻ പറ്റുമോ? അതെനിക്ക് തന്നിട്ടില്ല മാതാജി. അറ്റൻഡൻസിന്റെ ലെവലിൽ അപ്പൊ എല്ലാരും ഒന്ന് അറ്റൻഡൻസ് ഇട്ടോളൂ കേട്ടോ. മാതാജി ഒന്ന് പേരൂടെ ഒന്ന് നോക്കിക്കോ. നമ്മളെ ഇന്ദു മാതാജി ഉണ്ട്, മനോരമ മാതാജി, നിർമ്മല മാതാജി, പ്രീതി മാതാജി, രാജൻ പ്രഭു, രസിക മാതാജി. ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ ഈ ലിസ്റ്റ് നമ്മള് ജോയിൻ ചെയ്തവരുടെ. ഇതിൽ എത്ര ശ്ലോകം ബൈഹാർട്ട് പഠിക്കാനുണ്ട് മാതാജി? അത് ക്ലിയർ അറിയില്ല മാതാജി, നാളെ ഞാൻ പറയാം. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. എനിക്കന്ന് ഞാൻ ബോംബെയിലായിരുന്നു. എനിക്കന്ന് ശ്ലോക ടെസ്റ്റിന് പങ്കെടുക്കാൻ പറ്റില്ല. പറ്റില്ല പറഞ്ഞു. മണിഭൂഷ മാതാജി പറഞ്ഞിരുന്നു മാതാജി ഇല്ലായിരുന്നു. പിന്നെ വാസൻ ഹരിണി എന്ന് പറയുന്ന മാതാജി വന്നിട്ടില്ലല്ലോ. വാസന്തി മാതാജി കേറിയിട്ടില്ല. അവരും ഉണ്ടായില്ലേ? ഇല്ല, ഈ രണ്ടുപേരായിരുന്നു ഇല്ലായിരുന്നത്. എനിക്ക് പറ്റാത്തോണ്ടായിരുന്നു. ഞാനപ്പോ മണിഭൂഷിത മാതാജിയോട് വിളിച്ച് പറഞ്ഞിരുന്നു. ഓക്കെ ഓക്കെ. അപ്പൊ എന്നോട് പറഞ്ഞു ഇതിന്റെ ശ്ലോകം ചൊല്ലണമെന്ന്